എനിക്ക് മുന്നേ സംസാരിച്ചിരുന്ന അധ്യാപകൻ പറഞ്ഞിരുന്ന പോലെ സിവിൽ സർവീസ് പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിലബസ് വളരെ വാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും വാസ്റ്റ് ആണ്. അപ്പൊ അതിനോടൊപ്പം തന്നെയാണ് ആ ഒരു ജനറൽ സ്റ്റഡീസ് എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഓപ്ഷണൽ എന്ന് പറഞ്ഞൊരു സബ്ജക്ട് ഉണ്ട്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഓപ്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പഠനവും അതിന്റെ ഒപ്പം തന്നെ അത് സ്കോറിംഗ് ആയിട്ടുള്ള ഒരു ഓപ്ഷനിൽ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാർക്കും എല്ലാം നല്ലൊരു റിട്ടേൺ കിട്ടുന്ന ഒരു ഏരിയയാണ് ഓപ്ഷണൽ. അപ്പൊ നമ്മൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതാണ് എന്നെ സംബന്ധിച്ച് സിവിൽ സർവീസ് പരീക്ഷയിലോട്ട് കടക്കുമ്പോൾ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ജോലി ഓപ്ഷൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ആ എടുക്കുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിന് ഒരു മൂന്ന് ഘടകങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും പറയാറ്. അതിൽ ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കണം. എന്ന് വെച്ചാൽ സിവിൽ സർവീസ് പരീക്ഷ ചിലപ്പോൾ ഒരു വർഷം കൊണ്ടോ ഒന്നര വർഷം കൊണ്ടോ ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയ ഒരു എക്സാം ആണെന്ന് അല്ല. അപ്പോൾ ഒരു ഒട്ടുമിക്ക സാഹചര്യത്തിലല്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പഠിക്കുന്ന സബ്ജക്റ്റിനോടുള്ള ഒരു താല്പര്യം ഇഷ്ടമൊക്കെയാണ് നമ്മളെ ആ ഒരു പ്രോസസ്സിൽ നമ്മളെ പിടിച്ചിരുത്തുന്നത്. അപ്പോൾ ഓപ്ഷണൽ എന്ന് പറഞ്ഞൊരു സബ്ജക്ട് നമുക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സബ്ജക്ട് ഒരു സബ്ജക്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ഗുണങ്ങൾ രണ്ടും ഒരു അതൊരു മൾട്ടിറ്റ്യൂഡ് ഓഫ് ഗുണങ്ങളാണുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എപ്പോഴെങ്കിലും ഒക്കെ പഠിച്ചൊന്ന് ഡൗൺ ആകുമ്പോൾ നമ്മൾ ഓപ്ഷണൽ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കുകയാണ്, ഒപ്പം തന്നെ നമുക്കൊരു റിലാക്സേഷനും ആണ്. അത്തരത്തിലുള്ള ഒരു ഓപ്ഷനൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് എടുക്കുന്ന ഒരു സബ്ജക്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് എഫർട്ട് വല്ലാത്തൊരു എഫർട്ട് ഇടാതെ തന്നെ നമുക്കൊരു ഓപ്ഷനിൽ സിലബസ് ഒക്കെ ഒന്ന് കവർ ചെയ്യാൻ പറ്റും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ ഓപ്ഷനിൽ പഠിപ്പിക്കുന്നതിനായിട്ടുള്ള മെറ്റീരിയൽസ്, അധ്യാപകര്, റിസോഴ്സസ് നമ്മുടെ ചുറ്റും അവൈലബിൾ ആണോ. ഇപ്പൊ നമ്മൾ ഒരു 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 സ്ഥലത്ത് നിന്നിട്ട് ഇപ്പൊ നമ്മുടെ നമുക്ക് മാത്സിൽ ഭയങ്കര താല്പര്യമുണ്ട്, മാത്തമാറ്റിക്സ് ഓപ്ഷൻ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് ഗൈഡ് ചെയ്യാനായിട്ട് മുൻപ് എഴുതിയിട്ടുള്ള ആൾക്കാരോ അതിന് ആ സബ്ജക്ട് എടുത്തിട്ടുള്ള ആൾക്കാരോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഒരുപാട് അധ്യാപകരുള്ള ഒരുപാട് റിസോഴ്സസ് അവൈലബിൾ ആയിട്ടുള്ള ഓൺലൈനിലായിട്ടും ഓഫ്ലൈനായിട്ടും റിസോഴ്സസ് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എടുക്കുമ്പോൾ അതൊരു അതൊരു എക്സ്ട്രാ എന്താ ഒരു ഒരു ഗുണമാണ് അത്തരത്തിലൊരു ഓപ്ഷൻ എടുക്കുന്നത്. മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓപ്ഷനിൽ എടുത്തിട്ട് മുമ്പുണ്ടായിരുന്ന ആസ്പിരൻസ് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതിലെ ഒരു ചാൻസ് ഓഫ് ഗെറ്റിംഗ് ഗുഡ് മാർക്സ് കൂടുതലാണ്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളാണ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ പ്രിപ്പറേഷനിലുടനീളം. ഇതാണ് ആദ്യ ഘട്ടം. ആദ്യ ഘട്ടത്തിൽ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഓപ്ഷണൽ തിരഞ്ഞെടുക്കലാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇത് ഞാൻ മുമ്പ് പറഞ്ഞു നിർത്തിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്സാം ഡിമാൻഡ് ചെയ്യുന്ന അതിനനുസരിച്ച് നമ്മൾ എന്ത് ഔട്ട്പുട്ട് കൊടുക്കണം എന്നുള്ളത് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ പ്രിപ്പറേഷൻ യഥാർത്ഥ ട്രാക്കിലോട്ട് വീഴുന്നത്. എന്താണ് പരീക്ഷ ഡിമാൻഡ് ചെയ്യുന്നത്, എന്താണ് എക്സാമിനേഴ്സ് നമ്മുടെ അടുത്തുനിന്ന് ഡിമാൻഡ് ചെയ്യുന്നത്, ആ ഡിമാൻഡ് ചെയ്യുന്നത് മനസ്സിലാക്കാനുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡോക്യുമെന്റ് യു പി എസ് സി സിലബസ് ആണ്. യു പി എസ് സി സിലബസിനെ ഭയമില്ലാതെ യു പി എസ് സി സിലബസിനെ ഒന്നോ രണ്ടോ തവണ പ്രിപ്പറേഷൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്ലാരിറ്റി കിട്ടും എന്താണ് ഞാൻ പഠിക്കേണ്ടത്, എവിടെ നിന്നൊക്കെയാണ് പഠിക്കേണ്ടതെന്ന്. അത് മാത്രം പോരാ, ഇവിടെയൊക്കെയാണ് നമ്മൾ മുമ്പ് ക്ലിയർ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഹെൽപ്പ് കൂടുതൽ എടുക്കേണ്ടത്. കാര്യം എന്തൊക്കെ ബുക്കാണ് ഞാൻ റെഫർ ചെയ്യേണ്ടത്, ഏത് ബുക്കാണ് രീതിയിൽ ഒരു പർട്ടിക്കുലർ ഇഷ്യൂ കൈകാര്യം ചെയ്തിരിക്കുന്നത്, രണ്ട് ബുക്ക് കമ്പയർ ചെയ്തിട്ട് ഈ പുസ്തകമാണെന്നുണ്ടെങ്കിൽ ഇതാണ് അഡ്വാൻറ്റേജസ്, അങ്ങനെയൊക്കെ ഗൈഡ് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സിലബസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത് വായിച്ച് നമുക്ക് വേണ്ട പുസ്തകങ്ങൾ, വേണ്ട വായിക്കേണ്ട റിസോഴ്സസുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് ഇതും ഈ ആദ്യ ഘട്ടത്തിലുള്ള ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, വേണ്ട റിസോഴ്സസ് നമ്മൾ നമ്മുടെ പക്ഷത്താക്കി വയ്ക്കുക. ഈ ഒരു റിസോഴ്സ് കളക്ഷനും അതിലൂടെ അത് വായിച്ചുകൊണ്ടുള്ള അത് ആ ഒരു റിസോഴ്സ് കളക്ഷൻ നമ്മുടെ ഒരു ഏർലി സ്റ്റേജിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമല്ല, തുടർന്ന് അങ്ങോട്ടും ഓരോ തവണ കഴിയുമ്പോൾ നമ്മൾ പുതിയ പുതിയ റിസോഴ്സുകൾ കണ്ടെത്തും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, എക്കണോമിക്സ് എന്ന് പറഞ്ഞ സബ്ജക്ട് എനിക്ക് പ്രിപ്പറേഷനിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് എനിക്ക് അനുഭവപ്പെട്ടൊരു സബ്ജക്ട് ആയിരുന്നു. അപ്പോൾ എക്കണോമിക്സിന്റെ ബേസിക് ആയിട്ടുള്ള ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു, അതിനുശേഷം ശങ്കർ ഗണേഷ് പോലുള്ള ചെറിയ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്, കൺസെപ്റ്റുകളൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ ആ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യത്തെ റിസോഴ്സ് കളക്ഷൻ. പിന്നീടാണ് നമ്മൾ എക്സാമിന്റെ ഡിമാൻഡ് ഒക്കെ മനസ്സിലാക്കി എല്ലാവരും എല്ലാ പ്രിപ്പറേഷൻ ഹബുകളിലും ഫോളോ ചെയ്യുന്ന ഒരു ടെക്നിക്കുകളുണ്ട് ഈ GS3 പോലുള്ള സബ്ജക്റ്റുകളൊക്കെ കവർ ചെയ്യാനായിട്ട്. അപ്പൊ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് എക്കണോമിക് സർവേ. അപ്പൊ എക്കണോമിക് സർവേ പോലൊരു
ഡോക്യുമെന്റ് ആണ് പിന്നീട് നമ്മുടെ അടുത്ത സ്റ്റേജിലോട്ട് എത്തുമ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അപ്ഗ്രേഡേഷൻ നമുക്ക് ഈ ഒരു പ്രിപ്പറേഷനിലുടനീളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ കളക്ട് ചെയ്യുന്ന ഡോക്യുമെന്റ് ആയാലും നമ്മൾ റെഫർ ചെയ്യുന്ന പുസ്തകങ്ങളായാലും, അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ വേണ്ട രീതിയിലൊക്കെ നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ നമുക്ക് മുമ്പിൽ ഉണ്ടാകുന്ന ഒരുപാട് ബ്ലാങ്കുകളായിരിക്കും. എന്നെ കൊണ്ട് ഇത് ക്ലിയർ ചെയ്യാൻ സാധിക്കുമോ, എന്നെ കൊണ്ട് ഇതിന് സാധിക്കുമോ, എന്നെ കൊണ്ട് ഈ ഓപ്ഷനിൽ പഠിച്ചെടുക്കാൻ സാധിക്കുമോ, എന്നെ കൊണ്ട് ഈ ഒരു പറയുന്ന വലിയ മാർക്കൊക്കെ പ്രിലിംസിൽ സ്കോർ ചെയ്യാൻ പറ്റുമോ, എന്നെ കൊണ്ട് ഒരു 3 മണിക്കൂർ നിർത്താതെ ഈ ഒരു 20 ഓളം ക്വസ്റ്റ്യൻസ് എഴുതി തീർക്കാൻ പറ്റുമോ, മെയിൻസിലെ ഇന്റർവ്യൂ ബോർഡിൽ ഞാൻ എങ്ങനെ ചെന്നിരിക്കും, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര സംശയങ്ങളും ആശങ്കകളും ആകുലതകളൊക്കെ നമുക്ക് ഇങ്ങനെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കും. അപ്പൊ ഇതിനോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടാണ് എല്ലാ ക്ലിയർ ചെയ്തിട്ടുള്ള എല്ലാ ആസ്പിരൻസും, ഞാൻ ഉൾപ്പെടെ എല്ലാ ആസ്പിരൻസും എല്ലാ ഉദ്യോഗാർത്ഥികളും ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നുപോയിട്ടാണ് നമ്മൾ പറയപ്പെടുന്ന ഈ എക്സാം കഴിഞ്ഞിട്ട് ഇതിന്റെ അപ്പുറത്തെ തലത്തിലോട്ട് എത്തി നിൽക്കുന്നത്. അപ്പൊ അവർക്ക് എല്ലാവരും ഈ എങ്ങനെയാണ് ഈ ആശങ്കകളെ നേരിട്ടെന്നുള്ളത് അവരവരുടേതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതികളായിരിക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഉദാഹരണം പറഞ്ഞു, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറഞ്ഞപ്പോഴാണ്, ഞാൻ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചിട്ടാണ് വന്നത്. അത് ഇപ്പൊ ഒരുപാട് പേര് നമ്മുടെ മലയാളം മീഡിയം സ്കൂളിൽ നിന്നൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട് പണ്ട് മുതലേ. പക്ഷെ എപ്പോഴും ഉള്ളൊരു സംശയമാണ്, എന്നും ഉണ്ട് മലയാളം മീഡിയം എല്ലാവരും ക്ലിയർ ചെയ്യുന്നുണ്ട് എക്സ്പീരിയൻസ് റിസർച്ച്, പക്ഷെ എന്നുള്ള ഒരു സംശയമാണ് മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരാൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്ന്. ഇതേ സംശയമാണ്, ഇതേ ഒരു ആകുലതയാണ് എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത്. ഞാനൊരു ഒരു പല തവണ മലയാളത്തിൽ പരീക്ഷ എഴുതാം എന്നുള്ള രീതിയിൽ ഞാൻ റിസോഴ്സുകൾ സംഘടിപ്പിക്കാൻ നടന്നു. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു സമയത്തിൽ മലയാളത്തിൽ എഴുതാനുള്ള ഒരു റിസോഴ്സസിന്റെ ദൗർലഭ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പൊ ആ ഒരു അവസരത്തിൽ എല്ലാവരും ഗൈഡ് ചെയ്യാനായിട്ട് മലയാളത്തിൽ എഴുതുന്ന ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് ഒരുപാട് നടന്നൊരു സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പോ എനിക്ക് ഒരുപാട് പേര് തന്നെ അങ്ങനെയല്ല, നീ ഇംഗ്ലീഷിൽ തന്നെ എഴുത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാവുന്നേ ഉള്ളൂ എന്നുള്ളൊരു ഗൈഡൻസ് ഒക്കെ കിട്ടിയിരുന്നു. പക്ഷെ അപ്പോഴും നമുക്ക് നമ്മളെ ഒരു വിശ്വാസം വേണ്ട. അപ്പൊ ആ ഒരു സമയത്താണ് ഞാനൊരു തീരുമാനമെടുത്തത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ എനിക്ക് എന്തെങ്കിലും ഒരു ആത്മവിശ്വാസ കുറവുണ്ട്, ഇംഗ്ലീഷിൽ എഴുതാൻ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ എന്തെങ്കിലും ഒരു ആത്മവിശ്വാസ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ജീവിതകാലം മുഴുവൻ അങ്ങനെ ഇരിക്കാൻ പോകുന്നില്ലല്ലോ. ഒരു മാറ്റാനായിട്ടൊരു അവസരം ഉണ്ടെങ്കിൽ അത് ഇതാണ് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനത് അത് ആ സമയമൊക്കെ എല്ലാവരോടും ഇങ്ങനെ പറയും, ഞാൻ അങ്ങനെ തന്നെയാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു അവസരമാണ് എനിക്ക് അങ്ങനെ എന്റെ ഇംഗ്ലീഷോ എന്റെ ലാംഗ്വേജോ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു സമയമായിട്ട് ഞാൻ കണക്കാക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. അപ്പോ നമ്മളെ അതിശയിപ്പിക്കാൻ എന്നോണം നമ്മുടെ പെർഫോമൻസ് നല്ല രീതിയിൽ അതിനെ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടൊക്കെ ഉപരിയായിട്ട് വരും. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിവിൽ സർവീസ് എക്സാം ഡിമാൻഡ് ചെയ്യുന്നത് ഒരു ലാംഗ്വേജിലുള്ള പ്രൊഫഷൻസി അല്ല, നേരെ മറിച്ച് എന്റെ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നമ്മളൊരു പ്രിപ്പറേഷൻ ഉടനീളം നമ്മൾ ആർജിക്കുന്ന ഒരു സെറ്റ് ഓഫ് സ്കിൽസ് ആണ്. ആ സ്കില്ലുകൾ പേഴ്സണൽ സ്കിൽസ് ആവാം, നമ്മുടെ ടെക്നിക്കൽ സ്കിൽസ് ആവാം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പോ എപ്പോഴും പറയും, നമ്മൾ ആൾക്കാരായിട്ട് സംസാരിക്കുന്ന ഇന്റർപേഴ്സണൽ സ്കിൽസ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഈ ഓഫീസിലൊക്കെ വന്നിരിക്കുമ്പോൾ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള സ്കില്ലുകൾ, ടെക്നിക്കൽ സ്കില്ലുകൾ, പ്രോബ്ലം സോൾവിങ് സ്കില്ലുകൾ, നോളജ് എല്ലാം കൂടി ചേർന്നുള്ള ഒരു സെറ്റ് ഓഫ് സ്കിൽസ് ആണ് സിവിൽ സർവീസ് പ്രിപ്പറേഷനിലുടനീളം നമ്മൾ ആർജിക്കുന്നത്. അപ്പോ ആ സ്കിൽസൊക്കെ ഇപ്പോ എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്തരം സ്കില്ലുകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ യു പി സിവിൽ സർവീസ് എക്സാമിൽ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഒന്ന്, നമ്മുടെ സ്പീഡ്, ആക്യുറസി, അതൊക്കെയാണ് പ്രിലിംസിൽ ടെസ്റ്റ് ചെയ്യപ്പെടുന്നുള്ള എന്നുണ്ടെങ്കിൽ, മെയിൻസിലോട്ട് എത്തുമ്പോൾ നമ്മൾ എത്ര ടൈം, നമ്മൾ ടൈം മാനേജ്മെന്റ്, നമ്മൾ എങ്ങനെ ഏരിയസ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുന്നു, എങ്ങനെ നമ്മൾ ഒരു അറിയാത്ത വിഷയത്തെ പോലും വളരെ ഭംഗിയായിട്ട് നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ അതിനെ പ്രസന്റ് ചെയ്തിട്ട് ഒരു ആൻസറായിട്ട് എക്സാമിനറിന്റെ മുമ്പിൽ നമ്മൾ കാഴ്ചവെക്കുന്നു, അത് പ്രസന്റ് ചെയ്യുന്നു, അതൊക്കെയാണ് അവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്ന സ്കില്ല്. അപ്പാർട്ട് ഫ്രം നോളജ് ആണ് ഞാൻ പറയുന്നത്. നോളജ് നമ്മൾ 1-2 വർഷത്തേക്ക് പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതാർക്കായാലും അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും നോളജ്. ആ ലഭിക്കുന്ന വിവരങ്ങൾ, ലഭിക്കുന്ന അറിവുകളെ നമ്മളത് പ്രസന്റ് ചെയ്യുക, അവിടെയാണ് 1, 2, 3, 4, 5 തൊട്ട് എല്ലാ റാങ്കുകളും വേർതിരിക്കപ്പെടുന്ന ആ പ്രസന്റ് ചെയ്യുന്ന ഒരു ഏരിയയിലാണ്. ചിലപ്പോൾ 1-ാം റാങ്കുകാരനെക്കാട്ടും അറിവും വിവേകവും, ഞാൻ പറയല്ല, ഞാൻ കമ്പയർ ചെയ്ത് പറയല്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഒരുപാട് പേര് പുറത്തോ ക്ലിയർ ചെയ്ത് ലിസ്റ്റിലോ കാണും. പക്ഷെ അത് പ്രസന്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ മാർക്ക് വ്യത്യസ്തപ്പെടുന്നത്. അതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ GS 1 ഈസ് അബൌട്ട് മോറോർലെസ് സ്റ്റാറ്റിക് ആണ്. അതിലെ സബ്ജക്ട് ഹിസ്റ്ററി ഉണ്ട്, സൊസൈറ്റി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, അങ്ങനെ
തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോ അങ്ങനെ എല്ലാ സബ്ജക്റ്റും വന്നിട്ടുള്ള GS 1 നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ അറിയില്ല എന്ന് വിചാരിക്കും. ഇപ്പോൾ ഒരു കൊറിയൻ വാറിനെ പറ്റി ഒരു ചോദ്യം വന്നു. ഇപ്പോൾ കൊറിയൻ വാറിനെ പറ്റി നമുക്ക് അറിയില്ല, നമുക്കൊരു പ്രധാന വലിയ അറിയാം, പക്ഷെ അതിന്റെ ഇമ്പാക്റ്റും മറ്റ് ആ സമയത്ത് ഉണ്ടായിരുന്ന വേൾഡ് പവേഴ്സ് അവരുടെ മേലുള്ള ഇമ്പാക്ട് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ അതിനെക്കുറിച്ച് ധാരണയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു അറിയാത്തൊരു അവസ്ഥയിൽ നമുക്ക് എങ്ങനെ ആ ഒരു ക്വസ്റ്റ്യനെ പ്രസന്റ് ചെയ്ത് നമുക്ക് ആ ഒരു പ്രസന്റേഷൻ കഴിവുകൊണ്ട് നമുക്ക് അതിൽ മാർക്ക് നേടാന്നുള്ള ഒരു ഒരു ഉദാഹരണമാണ്. ഇപ്പൊ അത് അങ്ങനെ മാപ്പ് വരയ്ക്കുക, നമ്മളത് പിക്ചോറിയൽ ആയിട്ട് റെപ്രസെന്റ് ചെയ്യുക, നമ്മുടെ ഐഡിയാസ് ഐഡിയാസിന് ഒരു ഫ്ലോ ഉണ്ടായിട്ട് ആൻസറിൽ റൈറ്റ് ആൻസറിൽ അത് ഷോക്കേസ് ചെയ്യുക. നമ്മളിപ്പോ നോക്കുമ്പോൾ രണ്ട് രീതിയിലാണ്. ഞാനിപ്പോ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പേപ്പേഴ്സും വാല്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് കാണാം ഒരേ കണ്ടന്റ് രണ്ട് രീതിയിൽ പ്രസന്റ് ചെയ്യാം. ഒന്നുകിൽ ഒരു പേപ്പറിൽ നമുക്ക് ആ കണ്ടന്റ് നമുക്കറിയാവുന്ന ചോദ്യത്തിന്റെ ഉത്തരം കറക്റ്റ് ആയിട്ട് എഴുതിവെക്കാം, അതും ചിലപ്പോൾ മാർക്ക് ഫെച്ച് ചെയ്യാം, ഇല്ലാന്നല്ല. നേരെ മറിച്ച് അതേ കണ്ടന്റ് നല്ല രീതിയിൽ ഒരാൾ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാർക്ക് കൊടുക്കാൻ നിർബന്ധിതനാവും. ആരാണോ അത് വാല്യൂ ചെയ്യുന്നത് അത് മാർക്ക് കൊടുക്കാൻ നിർബന്ധിതനാവും. ഈ ഒരു പോയിന്റ് ആണ് ഞാൻ വളരെയധികം സ്ട്രെസ് ചെയ്തിട്ട് എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. എന്റെ ചുറ്റുമുള്ള ആൾക്കാരോട് നമ്മൾ കൺവേ ചെയ്യുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പങ്കുവച്ചിട്ടുള്ള ഒരു പോയിന്റ് ഇതാണ്. നമ്മുടെ പരീക്ഷ പേപ്പർ വാല്യൂ, ഞാൻ സംസാരിക്കുന്ന മെയിൻസ് എക്സാമിനെ പറ്റിയിട്ടാണ്, നമ്മുടെ പരീക്ഷ പേപ്പർ വാല്യൂ ചെയ്യാൻ വന്നിരിക്കുന്നത് അധ്യാപകരൊക്കെ തന്നെയായിരിക്കും. അപ്പൊ അവര് ഒരു ദിവസം വേല ചെയ്യുന്ന പേപ്പറിന്റെ എണ്ണം ഒരുപാടായിരിക്കും. അപ്പൊ ആ പേപ്പറുകളിലെല്ലാം എല്ലാം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നോളജിന്റെ ലെവലൊക്കെ ഏകദേശം സിമിലർ ആയിരിക്കും. അപ്പൊ ആ പേപ്പറുകളിലെല്ലാം ഒരേ കണ്ടന്റ് ആയിരിക്കും ഇവർ കാണാം. അപ്പൊ എങ്ങനെ, എന്തുകൊണ്ട് ഞാൻ എഴുതി വെക്കുന്ന ആൻസർ, ഞാൻ എഴുതി കൊടുക്കുന്ന പേപ്പർ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്? മാത്രമല്ല ഈ എക്സാമിനർ കൊണ്ട് മാർക്ക് ഇടിക്കാൻ നിർബന്ധിതരാക്കുന്ന രീതിയിലുള്ള ആൻസർ ഞാൻ എങ്ങനെ എഴുതണം, അതിലോട്ടുള്ള യാത്രയാണ് പ്രിപ്പറേഷൻ ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് മെയിൻസിന്റെ പ്രിപ്പറേഷൻ, ആ ഒരു മെയിൻസില് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ റാങ്കും എല്ലാം നിർണ്ണയിക്കുന്നത്. ഇന്റർവ്യൂ ഉണ്ട് ഇല്ലാന്നല്ല, പക്ഷെ മെയിൻസ് നമുക്ക് അത്രയും ലെവൽ ഓഫ് കോമ്പറ്റീഷൻ ആണ്, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് മെയിൻസ്. ഇന്റർവ്യൂ ആ ദിവസവും നമ്മുടെ കുറച്ച് സ്കില്ലുകളും അവരുടെ ഒരു രീതിയൊക്കെ വെച്ചിട്ടാണ് മാർക്ക് വരുന്നത്. അപ്പൊ ഈ മെയിൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമാണ്. അതാണ് എനിക്ക് മെയിൻസിനെ പറ്റി പറയാനുള്ളത്. എനിക്ക് കൂടുതൽ ചോദ്യങ്ങൾ വരുമ്പോഴാണ് കൂടുതൽ അതിനെ പറ്റി സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഞാൻ എന്റെ ഒരു ആ ഒരു ഗ്രോത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മെയിൻസ് ടെസ്റ്റ് സീരീസ് ഒക്കെ നമ്മൾ എഴുതാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ടാണ്. 20 ക്വസ്റ്റ്യൻ ഒക്കെ 3 മണിക്കൂറിൽ ഞാൻ ഇങ്ങനെ എഴുതി തീർക്കും. ഞാൻ ആദ്യമായിട്ട് പരീക്ഷ ചെയ്തപ്പോൾ എനിക്ക് 12 ക്വസ്റ്റ്യൻസ് ആണ് എഴുതാൻ കഴിഞ്ഞത്, 12 to 13. അതിൽ നിന്നൊന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് തന്നെ ഒരു ഒരു 3-4 മാസം എടുത്തു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിലോട്ട് കടന്നിട്ട് ഞാൻ പറയാണ്, ഒരു ഇംഗ്ലീഷ് എന്നുള്ള ഒരു ബുദ്ധിമുട്ടിൽ ഞാൻ എഴുതുന്ന ഒരാളിൽ നിന്ന് 2 തവണ GS എനിക്ക് 400+ സ്കോർ ഉണ്ടായിരുന്നു. അപ്പോ ഭാഷയല്ല പ്രധാനം എന്ന് ഞാൻ മനസ്സിലാക്കാണ്. കണ്ടന്റിന്റെ ക്വാളിറ്റി, അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ അക്യുമുലേറ്റ് ചെയ്ത് വരും. ആ ക്വാളിറ്റി കണ്ടന്റിനെ നമ്മൾ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ അക്യൂർ ചെയ്യേണ്ട സ്കില്ല്. അതിന് നമ്മളെ സഹായിക്കുന്നത് ടെസ്റ്റ് സീരീസ് ആണ്, എഴുതിയിട്ടുള്ള മുമ്പ് ക്ലിയർ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഗൈഡൻസസ് ആണ്. അത് വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രിലിംസ്, ഏറ്റവും ആദ്യം പറയേണ്ടത് പ്രിലിംസ് ആയിരുന്നു. പ്രിലിംസിൽ ഒരിക്കലും മാസ്റ്റർ ചെയ്ത് കിട്ടാൻ ലേശം ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരിക്കൽ മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു റെപ്യൂട്ടേഷൻ നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ പ്രിലിംസിൽ എനിക്ക് പറ്റിയുള്ള ഫെയിലർ ഞാൻ പറയാം. ഞാൻ പ്രിലിംസിന്റെ ടെസ്റ്റ് സീരീസ് ഓഫ്ലൈൻ ആയിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. പ്രിലിംസിന്റെ ടെസ്റ്റ് സീരീസ് എല്ലാ ആഴ്ചയിലും പോയിട്ട് അറ്റൻഡ് ചെയ്യും, അതിന്റെ മാർക്ക് എടുത്ത് വയ്ക്കും, അതന്നിട്ട് എടുത്ത് വയ്ക്കും, പിന്നെ പഠിക്കും. അടുത്ത ആഴ്ച പോയിട്ട് വീണ്ടും പരീക്ഷ എഴുതും, ആ മാർക്ക് കിട്ടിയത് എടുത്ത് വയ്ക്കും. ഒരു 80 to 70 to 80, 80 to 90 ഒക്കെ മാർക്ക് കിട്ടും, അതുകൊണ്ട് തൃപ്തരാകും. അപ്പൊ എന്താ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 80 to 90 കിട്ടുന്നവർക്ക് 100+ കിട്ടാൻ എളുപ്പമാണ്. അപ്പൊ അങ്ങനെ തന്നെയാണ്, നമ്മൾ മിക്ക ടെസ്റ്റ് സീരീസും ചെയ്യുന്നതിനെക്കാട്ടൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചിലപ്പോൾ UPSC ക്വസ്റ്റ്യൻ പേപ്പർ വരാം. ഇതെന്റെ ആദ്യത്തെ ഘട്ട ആദ്യ പ്രിലിംസ് അറ്റംപ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഒരു സമയത്ത് വളരെയധികം സിൻസിയറായിട്ട് എഫേർട്ട് ഒക്കെ എടുത്തിട്ട്, എന്നാൽ അത് നേരായ രീതിയിലല്ലായിരുന്നു, ശരിയായ രീതിയിലല്ലായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. ആ ഒരു അറ്റംപ്റ്റ് എനിക്ക് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാനൊരു തിരിച്ചൊരു ചിന്തിച്ചു എന്തുകൊണ്ടാണ് ഇത് പറ്റിയത്. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു പോയിന്റ് ആണ് ഇത്, എല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ്, ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. നമ്മളൊരു ടെസ്റ്റ് സീരീസ് എഴുതി കഴിഞ്ഞാൽ, ഒരു പ്രിലിംസ് ടെസ്റ്റ് സീരീസ് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ എടുത്തു വെക്കാനുള്ളതല്ല, ആ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും വന്ന് അതേ ദിവസമോ തൊട്ടടുത്ത ദിവസമോ അതൊന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്, ഓരോ ക്വസ്റ്റ്യൻ എടുത്ത് വായിച്ച് ആ ക്വസ്റ്റ്യൻ പല പല ഏത് അക്കാദമികളായാലും ഒരു പ്രിലിംസ് ടെസ്റ്റ് സീരീസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുമ്പോൾ അത്
ഡൽഹിയിലുള്ളതായാലും നമ്മുടെ തിരുവനന്തപുരത്തുള്ളതായാലും മറ്റ് ജില്ലകളിലുള്ളതായാലും ഇവിടെയുള്ളതായാലും നമ്മുടെ കോഴിക്കോടുള്ളതായാലും ഏത് അക്കാദമി ആയാലും അവർ ഫിലിംസ് ടെസ്റ്റ് സീരീസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു റിസർച്ചും ഹാർഡ് വർക്കും അതിൻ്റെ പുറകിലുണ്ട്. അവർ ഓരോ ഓപ്ഷൻ ഇടുന്നത് അതുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. ശരിയായ ഉത്തരം കൂടാതെ മറ്റ് മൂന്ന് ഓപ്ഷനുകൾ അതുമായി ബന്ധപ്പെടുത്താവുന്ന ഓപ്ഷനുകൾ തന്നെയാണ് ആ ക്വസ്റ്റ്യനായിട്ട്. അത് എന്തൊക്കെയാണ് ആ ഓപ്ഷനുകൾ, ആ ഓപ്ഷൻ റെപ്രസെന്റ് ചെയ്യുന്നത് എന്തൊക്കെ ഏരിയാസിനെയാണ്, അങ്ങനെ ഒരു പുറകോട്ടുള്ള ഒരു വായനയും കൂടി നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അറ്റംപ്റ്റ് പൂർണ്ണമാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ആ ഒരു ക്വസ്റ്റ്യൻ വായിക്കുക, ആ ക്വസ്റ്റ്യൻ എന്തുകൊണ്ട് ഈ ഉത്തരം വന്നു, എന്തുകൊണ്ട് മറ്റുത്തരങ്ങളല്ല, ആ മറ്റുത്തരങ്ങൾക്ക് എന്താണ് ഈ ഒരു പ്രസക്തി, ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രസക്തി എന്നുള്ളൊരു പുറകോട്ടുള്ള ഒരു വായന, അതിനാണ് ബ്രൗസ് ചെയ്യുക, കണ്ടിന്യൂസ്ലി ബ്രൗസ് ചെയ്ത് നമ്മൾക്ക് എന്തെങ്കിലും ഓർമ്മ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ബ്രൗസ് ചെയ്ത് അത് വീണ്ടും ഉറപ്പുവരുത്തി. അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ നോളജ് നമ്മുടെ അടുത്ത് അക്യുമുലേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ബ്രൗസിങ് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ബ്രൗസിങ് എന്റെ റിവൈസ് ചെയ്യുക നമ്മൾ ഈ ഒരു ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ അങ്ങനെ ചെയ്യുക. പ്ലസ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ യു പി എസ് സിയിലെ തന്നെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകൾക്കാണ്. നമ്മൾ അത് ഞാൻ എന്റെ രീതിയിൽ എന്റെ പ്രിപ്പറേഷൻ ഷെഡ്യൂൾ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ചെയ്ത് അവസാനത്തെ രണ്ടാഴ്ച യു പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് ഫിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് അത് അറ്റംപ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു നേച്ചർ എങ്ങനെയാണ്, ചോദ്യം വരുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് എലിമിനേഷൻ വരുന്നത്, ആ ഒരു രീതിയിലോട്ടൊക്കെ നമുക്ക് എത്താൻ പറ്റും. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുകയാണ്, നമുക്കൊരിക്കലും യു പി എസ് സിയുടെ ഫിലിംസിന്റെ പാറ്റേണോ ആ ഒരു കൈൻഡ് ഓഫ് എലിമിനേഷൻ മെത്തേഡ് ഒന്നും പ്രെഡിക്ട് ചെയ്ത് ഇതാണ് രീതി എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ മാസ്റ്റർ ചെയ്യാൻ വേണം. അതിന് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും 100, 110 മുകളിൽ താഴെയുള്ള സ്കോർ എയിം ചെയ്യരുത്. സ്റ്റാർട്ടിംഗ് ഫ്രം യുവർ ഫസ്റ്റ് അറ്റംപ്റ്റ്, ഫസ്റ്റ് പ്രിലിംസ് ടെസ്റ്റ്, ഫസ്റ്റ് ഒരു ടെസ്റ്റ് ചെയ്യുന്ന തൊട്ട് നമ്മുടെ ലക്ഷ്യം 100 താഴെ വരരുത്. 100, 110, 120 ഒക്കെ ടാർഗറ്റ് ചെയ്തതിന് ശേഷം മാത്രം ആ ഒരു അറ്റംപ്റ്റ് കൊടുക്കുക. എന്തുകൊണ്ട് എനിക്ക് 99 കിട്ടി എന്നതിൽ നമ്മൾ ഇത്രയും ആശങ്കപ്പെടാം, അതിന്റെ കാരണം കണ്ടെത്താം, തിരിച്ച് ബ്രൗസ് ചെയ്യുക, അങ്ങനെ പോവാം. പിന്നെ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു രീതിയിൽ എപ്പോഴും ഞങ്ങളുടെ ഡിസ്കഷൻ ഇതിലൊക്കെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ഇംഗ്ലീഷ് ലാംഗ്വേജിനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. എന്താണോ സിവിൽ സർവീസ് അതിന്റെ എല്ലാ റിസോഴ്സസും ഇംഗ്ലീഷിൽ തന്നെയാണ് വായിച്ചിരുന്നതും. ഓട്ടോമാറ്റിക്കലി അതൊരു ഞാൻ അറിയാതെ തന്നെ ഇമ്പ്രൂവ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇഷ്യൂസ് ഉണ്ടായിരുന്നു തുടക്കത്തില്, പിന്നീട് നമുക്കൊരു ടെസ്റ്റ് സീരീസ് എഴുതുമ്പോൾ ഒരു ഒരേ രീതിയിലുള്ള ടോപ്പേഴ്സിന്റെ ഒക്കെ എടുത്തൊക്കെ എത്താവുന്ന അതിന്റെ ഒക്കെ തൊട്ടടുത്തുള്ള ഒരു മാർക്കിലോട്ടൊക്കെ എത്തിയപ്പോൾ നമുക്ക് ഭയങ്കര ആത്മവിശ്വാസം ആയിരുന്നു. കുഴപ്പമില്ല, നമ്മുടെ ലാംഗ്വേജ് ഒക്കെ റെഡിയാണ്, ഓക്കെയാണ്. പിന്നെ പിന്നെ എഴുതി എഴുതി വരുമ്പോഴാണ് ലാംഗ്വേജ് ഒന്നും ശ്രദ്ധിക്കാൻ സമയമില്ല, നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും കണ്ടന്റ് ഉണ്ടായിരിക്കും. അപ്പൊ ആ കണ്ടന്റ് നമ്മൾ പ്രസന്റ് ചെയ്ത് വരുമ്പോൾ ഒരു ലാംഗ്വേജോ ആ ലിങ്കൊന്നും പ്രശ്നം വരുന്നില്ല. പക്ഷെ അതൊരു ഇഷ്യൂ വരാനുള്ളത് എസ്സേയിലായിരിക്കാം. നിങ്ങൾക്ക് മറ്റൊരു ലാംഗ്വേജ് വളരെ നന്നായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ എസ്സേയുടെ ക്വാളിറ്റി അത്രയും ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എസ്സേയുടെ ക്വാളിറ്റി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആ ലാംഗ്വേജ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ ഒരു പ്രിപ്പറേഷനിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യും, നമ്മുടെ കയ്യിൽ ഒരുപാട് കണ്ടന്റ് വരും, ഒരുപാട് വേർഡിങ്സ് വരും, ഒരുപാട് കോഡ്സ് വരും. ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ട് നമ്മളൊരു നല്ല എസ്സേ ആയിട്ട് പ്രസന്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മറ്റ് ഒരു ലാംഗ്വേജ് നമുക്ക് നല്ല രീതിയിൽ അറിയായിരിക്കും. ഇപ്പൊ മലയാളമെങ്കിൽ മലയാളം നമുക്ക് നല്ല രീതിയിൽ അറിയായിരിക്കും, അതിനെ അത് എഴുതാനായിട്ട് നല്ല രീതിയിൽ അറിയായിരിക്കും. അപ്പൊ ആ ഒരു സ്കില്ല്, എഴുതാനുള്ള ഒരു സ്കില്ലിലോട്ട് നമ്മൾ പിൽക്കാലത്ത് ആർജിച്ചിട്ടുള്ള വൊക്കാബുലറിയും നമ്മൾ ഈ പ്രിപ്പറേഷൻ ഉടനീളം നമുക്ക് വരുന്ന ലാംഗ്വേജ് സ്കില്ല്, ഇംഗ്ലീഷിന്റെ എല്ലാ കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് വരുമ്പോൾ എസ്സേ പോലുള്ള വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാന് ഇതിനേക്കാൾ ഉപരി ഞാന് പത്രങ്ങൾ വായിച്ചിരുന്നു, എല്ലാ ഡോക്യുമെന്റുകളും ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു കവർ ചെയ്തിരുന്നത്. മലയാളത്തിലെ ഡോക്യുമെന്റ് ഒന്നും ഇല്ലായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എക്കണോമിക് സർവേ ആയിരുന്നു. അത് ആദ്യം ഒരു തവണ വായിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ പറയും കിളി പോകുന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലാണ് ആദ്യത്തെ തവണ എക്കണോമിക് സർവേ ഒക്കെ വായിച്ചു തീർത്തത്. അത് വായിച്ചു തീർത്താലും നമുക്ക് ഒരു ഓർമ്മ നിൽക്കണമെന്നില്ല. അപ്പൊ വീണ്ടും വായിക്കുമ്പോൾ അങ്ങനെ വായിച്ച് വായിച്ചൊക്കെയാണ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സർ, ഹൗ യു പ്രിപ്പയർഡ് ഇൻ ക്വസ്റ്റ്യൻ ആൻസർ റൈറ്റിംഗ് ആൻഡ് ദ പ്രസന്റേഷൻ മെത്തേഡ്, ഹൗ യു ഇംപ്രൂവ്ഡ്? മെയിൻസ് ആൻസർ റൈറ്റിംഗില് ഈ പറഞ്ഞ പോലെ സ്പീഡാണ് ഒരു ഇമ്പോർട്ടന്റ് ഘടകം. ആ സ്പീഡ് നമുക്ക് വരാനായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് നമുക്ക് ഒരുപാട് കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്റ്റൈലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്പീഡ് ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ സ്പീഡിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ അക്യുമുലേറ്റ് ചെയ്ത് വരുന്ന നോളജ് പ്ലസ് ആ പ്രസന്റേഷൻ, അതിന് ഒരുപാട് രീതികളുണ്ട്. നമുക്ക് ഒരു ഒരു ഉദാഹരണത്തിന്, നമ്മളൊരു പേപ്പറിൽ എഴുതുമ്പോൾ നമ്മളെല്ലാം ഒരു സൈഡിലേക്ക് നേരെ മോണോട്ടോണസ് ആയിട്ട് എഴുതാം. അതായത് നമുക്ക് സബ് ഹെഡിങ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് അലൈൻ ചെയ്ത് റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ആ സബ് ഹെഡിങ് സബ് പോയിന്റ്സ് അങ്ങനെ എഴുതാം, അടുത്ത പാരഗ്രാഫ് എഴുതാം, ഒരു ഗ്യാപ്പിൽ നമുക്ക് എന്തെങ്കിലും ഡയഗ്രോ അങ്ങനെ എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ
ഒരു ഒരു സ്ട്രക്ചർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ ആൻസറിന് നമ്മുടേതായിട്ടുള്ള ഒരു രീതി മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോ ആദ്യത്തെ പരീക്ഷ എഴുതിയപ്പോ ആദ്യത്തെ എക്സാം ഒക്കെ എഴുതിയ സമയത്ത് എന്റെ ഏറ്റവും നല്ല ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്കൽ ഇമ്പാക്ട്, എൻവയോൺമെന്റൽ ഇമ്പാക്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ എടുത്തെഴുതായിരുന്നു. അപ്പൊ ബോധപൂർവമായിട്ട് മൾട്ടിപ്പിൾ പേഴ്സ്പെക്ടീവ്സ് നേരത്തെ പറഞ്ഞ പോലെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, ആ ബോധപൂർവമായിട്ടുള്ള ശ്രമം കാണിക്കാതെ പിൽക്കാലത്ത് അത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു പ്രോസസ്സാക്കി മാറ്റി. അതെങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോ ഇതാണ് ആ ഒരു പ്രസന്റ് ചെയ്യുന്ന സ്കില്ല്. ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അവർ ക്രിട്ടിക്കൽ അനലൈസ് ചെയ്യാനായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതിന്റെ ഒരു ഇൻട്രോ നമ്മൾ കൊടുക്കും. ആ ഇൻട്രോ ഇൻട്രോ എന്തായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കംപ്ലീറ്റ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയായിരിക്കും ആ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യനെ പറ്റി. പക്ഷേ ആ ക്വസ്റ്റ്യൻ അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കോർ ഏരിയ ആയിട്ട് ബന്ധപ്പെട്ടൊരു ഇൻട്രോ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വായിക്കുന്ന ആൾക്ക് ഓക്കെ ഹി ഹാസ് അഡ്രസ് ദ കോർ ഇഷ്യൂ ഓഫ് ദി ക്വസ്റ്റ്യൻ, ആ ഒരു പോയിന്റ് ആൾക്ക് ആ ഒരു എക്സാമിനർക്ക് മനസ്സിലാവും. അപ്പൊ ആ ഒരു പോയിന്റിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്തൊക്കെയാണ് അതിലേക്ക് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇപ്പൊ ആ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടായ അല്ലെങ്കിൽ ഒരു ഇഷ്യൂവിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക. ഇതൊരു ഒരു ഒരു ഇതൊരു യൂണിഫോം മെത്തേഡ് അല്ല ഞാൻ പറയുന്നത്, ഒരു ഉദാഹരണമാണ് പറയുന്നത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക, ആ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്ന പോയിന്റുകൾ നമ്മൾ കൊടുക്കുക. അതിന് കൂടാതെ അവരെന്താണ് ക്രിട്ടിക്കലി അനാലൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് നമ്മൾ കൊടുക്കുക, അത് നല്ലൊരു കൺക്ലൂഷനിൽ അവസാനിപ്പിക്കുക. ഇത് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കും, പിന്നീട് നമ്മുടെ രീതിയായിട്ട് മാറും, നമ്മുടെ എഴുത്തിന്റെ രീതിയായിട്ട് മാറും. നമ്മുടെ മനസ്സിനേക്കാൾ ഉപരി നമ്മുടെ കൈത്തുമ്പില് നമ്മുടെ വിരൽത്തുമ്പില് നമ്മുടെ ആ ഒരു നമ്മുടെ മെത്തേഡ് ഓഫ് റൈറ്റിംഗ് ഒക്കെ വരും. അത് പിൽക്കാലത്തേക്ക് വരാനുള്ളതാണ്. നമ്മൾ ഇപ്പോഴേ തുടക്കക്കാരെ അതോർത്ത് ഭയപ്പെടണ്ട, എഫർട്ടുകൾ ഇടാം. അതിനുശേഷം ആൻസർ ചെയ്തിട്ട് നല്ല ആൾക്കാരെ കാണിക്കാം, മെന്റേഴ്സിനൊക്കെ കാണിക്കാം, അവരെ ഇൻപുട്ട് എടുക്കാം. എന്ത് ഇൻപുട്ടും അത് ആര് തന്നാലും അത് മോശമാണെന്ന് വിചാരിക്കരുത്. അത് എടുക്കാൻ നമുക്ക് നല്ലതാണ് പറ്റുന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം. അത് ടെസ്റ്റഡ് ആൻഡ് പ്രൂവൻ മെത്തേഡ് ആയിരിക്കണം. അദ്ദേഹം മാർക്ക് സ്കോർ ചെയ്ത നമ്മുടെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യു പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ, അതിന് എൻ സി ആർ ടി ആണോ നോക്കേണ്ടത്, സെൽഫ് ആയിട്ടാണോ പ്രിപ്പയർ ചെയ്യേണ്ടത്, ഒരു ഫൗണ്ടേഷൻ കോഴ്സ് എടുക്കണോ, അങ്ങനത്തെ കുറെ സംശയങ്ങളാണ്. ഓക്കെ, ഇതിന് പറയാൻ എനിക്ക് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എന്തായാലും തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങാമെന്നൊക്കെയാണ്. സാർ ബിടെക്കിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട് അതിനൊപ്പം തന്നെ. ഇല്ല, ഞാൻ ഒരിക്കലും തുടങ്ങിയിട്ടില്ല. ബിടെക്കിന്റെ സമയത്ത് പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടില്ല. ബിടെക് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പ്രിപ്പറേഷനിലോട്ട് ഇറങ്ങി തിരിച്ചത്. അപ്പോ ആ ഒരു ആദ്യത്തെ ഒന്നര വർഷക്കാലം കംപ്ലീറ്റ്ലി ഇതിനു വേണ്ടി ഡിവോട്ട് ചെയ്തിട്ട് ബാക്കി പിന്നീട് മറ്റു പരീക്ഷകളൊക്കെ എഴുതി അതിന്റെ സൈഡിൽ കൂടെ, പക്ഷെ യു പി എസ് സി തന്നെ മെയിൻ ആയിട്ട് എടുത്ത് അതിന്റെ പിന്നാലെ തന്നെ ഇരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോ ഡിഗ്രി സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല ബിടെക്കിന്റെ സമയത്ത്. ഇപ്പൊ ഡിഗ്രി സമയത്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പറ്റും. നമുക്ക് പത്രങ്ങൾ വായിക്കാം, നമുക്ക് ഇതിന്റെ ബേസിക് സിലബസ് എന്താണെന്ന് മനസ്സിലാക്കി വെക്കാം, എന്താണ് ഓപ്ഷൻ എടുക്കേണ്ടതെന്ന് ഇപ്പോഴേ തീരുമാനിച്ചു വെക്കാം, അതിനുള്ള റിസോഴ്സുകൾ നമുക്ക് കളക്ട് ചെയ്ത് തുടങ്ങാം. പത്രം വായന സിലബസ് ആയിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് വായിക്കേണ്ടതെന്ന് നമുക്ക് വളരെയധികം മനസ്സിലാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി അല്ല, അഥവാ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ സമയമുണ്ട്, ഡിഗ്രിയും അതുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷയും അവിടുത്തെ കോളേജിലെ ലൈഫും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അല്ല അതിനല്ല ഇതിനാണ് സമയം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ സിലബസായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങാം. അതാണ് എനിക്ക് പറയാനുള്ളത്. സാർ, നമ്മൾ ഈ കട്ട് ഓഫ് എക്സാമിന്റെ പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും എല്ലാത്തിനെയും കട്ട് ഓഫ് ഇയർലി ഇങ്ങനെ ചേഞ്ച് ചെയ്യോ, അതൊരു എപ്പോഴും പറയാവുന്ന ഒരു കട്ട് ഓഫ് അങ്ങനെ ഉണ്ടോ സാർ? അത് ഇയർലി ചേഞ്ച് ചെയ്യും കട്ട് ഓഫ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വർഷത്തെയും പരീക്ഷേന്റെ ഡിഫിക്കൽട്ടി ലെവല് വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ അതില് നമുക്ക് ഇത് എത്രയാണ് കട്ട് ഓഫ് എന്ന് ഡിസൈഡ് ചെയ്യുന്നത് വേക്കൻസിയുടെ എണ്ണം വെച്ചിട്ടാണ്. ഇപ്പൊ ഒരു 13,000 പേരാണ് പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നത്, അതിൽ നിന്ന് 2,000 പേര് എഴുതുന്നു, അതിൽ നിന്ന് 2,000 പേര് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് 2,000 പേര് ക്ലിയർ ചെയ്യുന്നു, 2,000 പേര് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഒരു 1,000 പേര് കയറാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കട്ട് ഓഫ്, അല്ലെങ്കിൽ 800 പേരാണ് ലാസ്റ്റ് കയറുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കട്ട് ഓഫ്, അത് അങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ഒരു നോർമലി ഒരു സമയത്ത് ഇപ്പോ 2016 പ്രിലിംസ് കുറച്ച് ഈസിയർ സൈഡ് ആയതുകൊണ്ട് അതിന്റെ കട്ട് ഓഫ് ഹൈ ആയിരുന്നു. പ്രിലിംസ് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു, 2017-18 കട്ട് ഓഫ് കുറച്ച് ലോ ആയിരുന്നു. നമുക്ക് ഒന്നും ചെയ്യാൻ ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളെപ്പോഴും സേഫ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് 100-120 ആയിരിക്കണം. അതിന്റെ മുകളിലോട്ട് പോകില്ല എന്ന് എനിക്ക് തോന്നുന്നു. 120 മുകളിലൊന്നും ഈ ഒരു സാഹചര്യത്തിലൊന്നും പോകില്ല എന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ട ആ ഒരു റേഞ്ചിലായിരിക്കണം. 100-ന് മുകളിലൊക്കെ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആണെന്ന് നമുക്ക് ഉറപ്പിക്കാം ടെസ്റ്റ് സീരീസിലൊക്കെ. താങ്ക് യു.
ഇമ്പോർട്ടന്റ് മാഗസിൻസ് ഏതൊക്കെയാണ്, അതുപോലെ കറന്റ് അഫെയറിന് വേണ്ടിട്ട് എങ്ങനെയാണ് സാർ പ്രിപ്പയർ ചെയ്തത്, യോജന, കുരുക്ഷേത്ര ഇതൊക്കെ വായിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശരി, ഈ മാഗസിൻസ് റെഫർ ചെയ്യുന്ന കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ട് ഒപ്പീനിയൻ പറയാൻ തക്ക അവസ്ഥയിലല്ല. കാര്യം മാഗസിൻസ് അത്ര ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത് ന്യൂസ് പേപ്പേഴ്സ് ഫോളോ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഒരു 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 വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം അനലൈസ് ചെയ്ത് പോകണം. അത്തരത്തിലുള്ളൊരു വായന നമുക്ക് പത്രം വായിക്കുമ്പോഴും ഉണ്ടായിരിക്കണം. കാര്യം ഒരു പത്രത്തിൽ ഒരു ഇഷ്യൂ വരുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും കൂടി വായിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ ആ ഒരു വായന പൂർണ്ണമാവുള്ളൂ. ഒരു പർട്ടിക്കുലർ ഇഷ്യൂ അല്ലെങ്കിൽ പർട്ടിക്കുലർ ന്യൂസിന്റെ വായന പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മനസ്സിലാവണം. ഇപ്പൊ നമ്മുടെ ഒരു ഉദാഹരണത്തിന്, ഇപ്പോഴത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഒരു സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ഇവന്റ് നമ്മൾ ഇന്നാണ് പത്രം വായന തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. നമുക്ക് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, എവിടുന്ന് തുടങ്ങി എന്നൊക്കെ വായിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അത്തരത്തിൽ തന്നെയാണ് പത്രം വായന തുടങ്ങുമ്പോഴും ആ വായിക്കേണ്ട രീതി അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിനായിട്ട് പത്രം വായന ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പത്രം വായന അതിന് മാത്രമല്ല ഇമ്പോർട്ടൻസ്, അത് എഴുതാനും എങ്ങനെയാണ് ഒരാൾ അയാളുടെ ഒപ്പീനിയൻസ് പോർട്രേറ്റ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കാനും എഴുതുന്ന സ്റ്റൈലും പ്രസന്റ് ചെയ്യുന്ന രീതിയും ഒപ്പം അറിവും എല്ലാം വരുന്നതാണ് ഈ പത്രം വായന. ഒപ്പം കറണ്ട് അഫയേഴ്സിന്റെ ഒരു കാര്യം എനിക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ഈ പത്രം വായനയോടൊപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് സർഫിങ്ങും ബാക്ക്ഗ്രൗണ്ട് ഇന്റർനെറ്റ് സർഫിംഗ് എല്ലാം ചെയ്തിട്ട് നമ്മൾ ഡാറ്റ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ അത് വായിക്കും, നമ്മൾ മറന്നുപോകും. അപ്പോൾ ഈ നോട്ട് മേക്കിംഗ് എങ്ങനെയാണ് ഈ സമയങ്ങളിൽ ഉപകരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആ ഒരു സമയത്ത് എവർനോട്ട് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനിൽ കമ്പ്യൂട്ടറിൽ നോട്ട് ഉണ്ടാക്കി തുടങ്ങി. അതിന് ഞാൻ ആദ്യം ചെയ്തപ്പോൾ വായിക്കുന്ന എല്ലാ വാർത്തകളും സ്റ്റാക്ക് ചെയ്തിട്ട് അതിലോട്ട് ആഡ് ചെയ്ത് വയ്ക്കും. പിന്നീടാണ് മനസ്സിലായത്, ഒരു അറ്റംപ്റ്റ് ഒക്കെ കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇങ്ങനെ എല്ലാം നോട്ട് പ്രിപ്പയർ ചെയ്യേണ്ട, എല്ലാതും വായിക്കുന്ന എല്ലാം ഇമ്പോർട്ടന്റ് ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെയിലേക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ഐഡന്റിഫൈ ചെയ്തിട്ട് പിന്നീട് ആ നോട്ട് മേക്കിംഗ് കുറച്ചും കൂടി റിഫൈൻഡ് ആയിട്ട് ചെയ്തു. ഇതെല്ലാം പോട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് എക്സാമിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച നോട്ട് വായിക്കാനായിട്ട് ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. നമുക്ക് ഒരുപാട് ടെൻഷൻസ് വേറെ ആയിരിക്കും, ഇന്ന ഏരിയ കവർ ചെയ്തില്ലല്ലോ, ഇത് ചെയ്തില്ലല്ലോ. പക്ഷെ റിവൈസ് ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ നോട്ട് എനിക്ക് ഗുണം ചെയ്തിട്ടുള്ളത്, ആ നോട്ട് ഉണ്ടാക്കിയത് ഞാൻ കാണുമ്പോൾ എന്റെ ലാപ്ടോപ്പ് എന്തെങ്കിലും തുറക്കുമ്പോൾ ആ നോട്ട് ഞാൻ കാണുമ്പോൾ ഒരുപാട് ഞാൻ നോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാന് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വന്നിരുന്നു. ആ ഒരു സാറ്റിസ്ഫാക്ഷനേക്കാൾ ഉപരി എനിക്ക് അത് റിവൈസ് ചെയ്യാനുള്ള ഒരു സമയമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നോട്ട് മേക്കിംഗ് എപ്പോഴും നമുക്ക് ഗുണമായിരിക്കും. റിവൈസ് ചെയ്യാൻ ചെയ്ത് ശീലമുള്ളവർക്ക്, ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്ത് റിവൈസ് ചെയ്യുന്നവർക്ക് അത് റിവൈസ് ചെയ്യുന്നവർക്ക് അതൊരു അസറ്റ് തന്നെയായിരിക്കും ഈ നോട്ട് മേക്കിംഗ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം പറഞ്ഞ വൃത്തിയോട് കൂടി ഞാൻ ഒരു കാര്യം കൂടി പറയാം. ടൈം ടേബിൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്, നമുക്കൊരു എപ്പോഴും നമ്മൾ പറയും നമുക്കൊരു ലോങ് ടൈം പ്ലാനും ഷോർട്ട് ടൈം പ്ലാനും ഉണ്ടായിരിക്കണം. തുടക്കഘട്ടത്തിൽ നമുക്കൊരു ലോങ് ടൈം പ്ലാനാണ് ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന് അടുത്ത വർഷം അടുത്ത മെയ്യിലാണ് പ്രിലിംസ് എന്നുണ്ടെങ്കിൽ ഈ ഡിസംബർ വരെ ഞാൻ എന്ത് പഠിക്കണം, ആ ഡിസംബർ തൊട്ട് അടുത്ത ജനുവരി ഫെബ്രുവരിയിലൊക്കെ ഞാൻ എന്ത് പഠിക്കണം, ആ ജനുവരി തൊട്ട് പ്രിലിംസ് വരെ എടുക്കുന്ന സമയത്ത് ഞാൻ ഓപ്ഷനിൽ പഠിക്കേണ്ടതുണ്ടോ, ഞാൻ മെയിൻസ് പഠിക്കേണ്ടതുണ്ടോ, അത്തരത്തിലുള്ള ധാരണ നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്ലാന് നമുക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി മറ്റുള്ളവരായിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് അതൊന്ന് കൺഫേം ചെയ്ത് ഫൈനലൈസ് ചെയ്ത് ഒന്ന് സൂക്ഷിക്കുന്ന തന്നിരിക്കും. ലോങ് ടൈം പ്ലാനാണ് ഞാൻ പറയുന്നത്. ഡെയിലി പ്ലാന് നമുക്ക് വെക്കാം. രാവിലെ ഞാൻ എണീറ്റ് ഞാൻ രാവിലെ എന്ത് ചെയ്യും, ആദ്യം പത്രം വായിക്കണോ, ആദ്യം ജനറൽ സ്റ്റഡീസ് കവർ ചെയ്യണോ, പിന്നീട് ഓപ്ഷനിൽ ഉച്ചയ്ക്ക് ശേഷമാണോ കവർ ചെയ്യേണ്ടത്, രാത്രി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യണോ, അങ്ങനെയൊക്കെ നമുക്കൊരു ഡെയിലി നമ്മൾ മൈക്രോ മാനേജ് ഒന്ന് ഡിവൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്ര സമയം ഞാനൊരു 1.5 മണിക്കൂറോളം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത് ഞാൻ ഇന്റർനെറ്റ് സർച്ച് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ വായിച്ച് ന്യൂസ് വായിച്ച് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കാനായിട്ട് ഞാൻ സമയം 1 മണിക്കൂർ ഞാൻ ഇന്റർനെറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ നമുക്ക് ഇത് ഒരു രീതികളാണ്, ഇത് ഓരോരുത്തർക്കും പല രീതികളാണ്. അങ്ങനെ മൈക്രോ മാനേജ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡെയിലി ഒരു ഒരു ഡേ ഡിവൈഡ് ചെയ്തിട്ടുള്ള ടൈം ടേബിളും ഒരു ലോങ് ടൈം പ്ലാനും നമുക്ക് തുടക്കത്തിൽ ഉണ്ടായാൽ വളരെ നല്ലതാണ്. പിന്നീട് അങ്ങോട്ട് എക്സാം അടുക്കും തോറും നമുക്ക് ഒരു ദിവസം ഡിവൈഡ് ചെയ്ത് ഈ ദിവസം ഞാൻ ഇന്ന സബ്ജക്ട് പഠിക്കും എക്സാം എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ അതിലോട്ട് മാറാം. ഇത് ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനത്തേക്ക് എത്തുമ്പോൾ മെയിൻസിന്റെ അവിടേക്ക് എത്തുമ്പോൾ നമ്മൾ അവസാനത്തെ 2-3 ആഴ്ച നമ്മുടെ സമയം വളരെ കുറവ്, ഒരുപാട് ഏരിയ കവർ ചെയ്യാനുണ്ട്. ആ സമയത്ത് നമ്മൾ മണിക്കൂർ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്യുക, ടൈം ടേബിൾ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ. ഞാൻ തീരെ ടൈം ടേബിൾ ഉണ്ടാക്കാതെ തോന്നുന്ന രീതിയിലൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ ആ ഒരു എക്സാമിന്റെ ഒരു പ്രഷറിലോട്ട് എത്തുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു ചിന്ത വരുമ്പോൾ നമ്മൾ ടൈം ടേബിൾ ആണെങ്കിൽ ടൈം ടേബിൾ ഉണ്ടാക്കും, അതായിട്ട് സ്റ്റിക്കും ചെയ്യാൻ നോക്കും. നമ്മൾ നമ്മളായിട്ട് നമ്മളോട് ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷയിലോട്ട് നമ്മളൊരു അൾട്ടിമേറ്റ് എഫർട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ തന്നെ ടൈം ടേബിൾ ഒക്കെ ഉണ്ടാക്കും പിന്നീട് അങ്ങോട്ട്. അടുത്തൊരു ചോദ്യം കൂടി പറയാം.
സാർ, നമ്മൾ സപ്പോസ് ഇപ്പൊ പ്രിലിംസും മെയിൻസും ഒക്കെ ക്ലിയർ ചെയ്തു, നമ്മൾ ഇന്റർവ്യൂ എന്തോ ഒരു കാരണം നമുക്ക് ഇപ്പൊ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ നമ്മള് ഫുൾ ട്രൈ ഫ്രം ദ ബിഗിനിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണോ? തീർച്ചയായിട്ടും അതാണ് സിവിൽ സർവീസ് പരീക്ഷയുടെ ഒരു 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 എന്താ പറയാ ഒരു കറുത്തുമുഖം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. നമ്മള് ഈ വൈകുന്നേരം വരെ വെള്ളം കൂടിയിട്ട് പടിക്കലിട്ട് കല ഉടയ്ക്കുന്ന ഒരു രീതിയാണ് ചിലപ്പോൾ നമുക്ക് സംഭവിക്കുക. എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. 2017 എക്സാം എഴുതിയിട്ട് ഇന്റർവ്യൂ വരെ പോയിട്ട് ഇന്റർവ്യൂ ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് ഇന്റർവ്യൂ ക്ലിയർ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 1.5 മാസം പോലും ഉണ്ടായിരിക്കില്ല അടുത്ത പ്രിലിംസ് പഠിക്കാനായിട്ട്. അങ്ങനെയുള്ള സമയങ്ങൾ ഉണ്ടാവാം. അതുണ്ടായിട്ടുണ്ട് എനിക്ക്. ഒരു ഒപ്പം തന്നെ ഒരു പ്രിലിംസ് ഫെയിൽ ചെയ്തിട്ട് അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത പ്രിലിംസിന് വേണ്ടി എഴുതാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയം പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടാവും. സിവിൽ സർവീസ് പരീക്ഷ എപ്പോഴും കയറ്റങ്ങൾ മാത്രമുള്ളതല്ല, ഒരുപാട് ഇറക്കങ്ങളും ആർക്കങ്ങളിൽ നിന്നൊക്കെ പുതിയ അവസരങ്ങളും പുതിയ പഠിക്കാനുള്ള സാഹചര്യങ്ങളും പുതിയ തിരിച്ചറിവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു യാത്ര കൂടിയാണ് സിവിൽ സർവീസ് പരീക്ഷ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് അല്ല ഞാൻ പറഞ്ഞു തീർന്നിട്ട് ഈ ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത് നമുക്ക് പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രിലിംസിൽ നമുക്ക് പോയി എന്ന് വിചാരിക്കുക. ഇപ്പൊ ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് വീണ്ടും ഞാൻ പറയുന്നത്. 2016 പ്രിലിംസ് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോ എന്റെ കൂടെ താമസിച്ചിരുന്ന ഞങ്ങളെല്ലാവരും എന്റെ കൂടെ എല്ലാവരും ആ വർഷം പ്രിലിംസ് ക്ലിയർ ചെയ്തു. അപ്പൊ അവർക്ക് എല്ലാവർക്കും മെയിൻസ് ടെസ്റ്റ് സീരീസ് ഒക്കെ എഴുതാനായിട്ട് അവർ ജോയിൻ ചെയ്തു. അവർ മെയിൻസിന്റെ രീതിയിലോട്ട് പോയപ്പോ ഞാൻ ഒരു അവരുടെ കൂടെ ഞാൻ മെയിൻസ് ടെസ്റ്റ് സീരീസ് എഴുതാൻ പോയി. എനിക്ക് അന്ന് മെയിൻസ് ഇല്ല, പക്ഷെ ഞാൻ എഴുതാൻ പോയി. അവരെങ്ങനെയാണോ മെയിൻസ് പഠിക്കുന്ന ആ രീതിയിൽ ഞാൻ പഠിച്ചു. അപ്പൊ അടുത്ത പരീക്ഷ അടുത്ത വർഷത്തെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്റെ ഒരു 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 30% ഓഫ് മെയിൻസ് പ്രിപ്പറേഷൻ അതിന്റെ ഒരു ട്രാക്ക് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എങ്ങനെയാണ് മെയിൻസ് പഠിക്കേണ്ടത്. അത് എനിക്ക് അടുത്ത പ്രിലിംസ് ക്ലിയർ ചെയ്തപ്പോൾ വളരെ എഫർട്ട്ലെസ്ലി അതിന്റെ ആ ഒരു ട്രാക്കിലോട്ട് വീഴാൻ പറ്റി. അതൊരു പോസിറ്റീവ് ആയിട്ടാണ് പിന്നീട് പറയാം. ആ ഒരു ഫെയിലർ ഉണ്ടായത് നമ്മളൊരു അവസരമായിട്ട് എടുത്തു. അതുപോലെ ആയിരിക്കാം നമ്മളൊരു ഒരു ഇന്റർവ്യൂവിൽ പോയിട്ട് നമുക്ക് വളരെ മാർക്ക് കുറവായിട്ട് അതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് ഞാൻ പറയും. ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ നമ്മൾ ചെന്ന് ക്ലിയർ ചെയ്ത് വിചാരിച്ചാൽ നമുക്ക് ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നമ്മള് കയറി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്താണോ ആഗ്രഹിച്ച് ചിലപ്പോൾ ആ ഒരു സർവീസിലോട്ടൊന്നും നമ്മൾ എത്തിപ്പെടണമെന്നില്ല. അപ്പോ അടുത്തൊരു അറ്റംപ്റ്റിൽ നമ്മൾ അത് കൂടുതൽ നന്നായിട്ട് വരാമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ അറ്റംപ്റ്റിലായിരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നത്. നല്ല നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന നമ്മുടെ മനസ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു റിസൾട്ട് ഒരു അറ്റംപ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അടുത്ത ഇതിലായിരിക്കും. അതിനൊരു അവസരമായിട്ട് നമ്മൾ കാണാം. തിരിച്ചടികൾ ഉണ്ടാവും. ആ തിരിച്ചടികളിലൂടെ ഉള്ള ഒരു യാത്ര തന്നെയാണ് സിവിൽ സർവീസ് പരീക്ഷ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ചോദ്യം കൂടി സർ, ഈ ഇന്റർവ്യൂല് എന്താണ് കൂടുതലായിട്ട് നമുക്ക് ചോദിക്കാനുണ്ടാവുക? ഇന്റർവ്യൂ സെക്ഷൻ നമ്മളിപ്പോ എന്താണ് ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിലായിരിക്കും പറയാൻ, ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലേ അവിടെ വേണ്ടത്? അപ്പൊ നമുക്ക് എന്താണ് എന്തിനെ പറ്റിയാണ് ചോദിക്കുക? ഇന്റർവ്യൂ എന്ന് പറഞ്ഞാല് നമ്മളൊരു ഡോക്യുമെന്റ് നമ്മള് മെയിൻസ് ഒക്കെ പാസ് ആയി കഴിഞ്ഞ ഒരു ഡോക്യുമെന്റ് മെയിൻസിന് മുമ്പോ മെയിൻസ് പാസ്സായിട്ട് ആദ്യം മെയിൻസിന് മുമ്പായിരുന്നപ്പോ മെയിൻസ് പാസ്സായിട്ടാണെന്ന് തോന്നുന്നു. അപ്പൊ അതിന് മുമ്പ് നമ്മളൊരു ഡോക്യുമെന്റ് നമ്മളയക്കും, ഡീറ്റെയിൽഡ് അപ്ലിക്കേഷൻ ഫോം പറഞ്ഞിട്ട്. നമ്മൾ സിമ്പിൾ ലാംഗ്വേജിൽ പറഞ്ഞാൽ നമ്മുടെ ബയോഡാറ്റ. ആ ഡീറ്റെയിൽഡ് അപ്ലിക്കേഷൻ ഫോമിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും, നമ്മൾ പാസ്സായിട്ടുള്ള എക്സാമുകളിൽ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഡാറ്റ അവരുടെ കയ്യിലുണ്ടായിരിക്കും. ഈ ചെല്ലുന്ന ഇന്റർവ്യൂ ബോർഡ് ഇതുപോലെ ഒരു റൗണ്ട് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ അതിൽ, അല്ലെങ്കിൽ ഒരു ടേബിൾ ആണെന്നുണ്ടെങ്കിൽ അതിൽ ചുറ്റിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നമ്മുടെ ബയോഡാറ്റയുടെ എല്ലാ കോപ്പി ഉണ്ടായിരിക്കും. അവർ മെയിൻലി അത് ബേസ് ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുക. അവർ എന്തും ചോദിക്കാം, നമ്മുടെ ഓപ്ഷനെ പറ്റി ചോദിക്കാം, നമ്മുടെ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഡിഗ്രി സബ്ജക്ട് എന്താണ് അതിനെ പറ്റി ചോദിക്കാം, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ചോദിക്കാം, നമ്മുടെ നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെ പറ്റി ചോദിക്കാം, നമ്മുടെ എന്തെങ്കിലും നേട്ടങ്ങളെ കുറിച്ച് ചോദിക്കാം. അതൊക്കെ പോട്ടെ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്നേ ദിവസം നടന്നിട്ടുള്ള എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇവന്റിനെ കുറിച്ച് അതിനെ പറ്റി നമ്മുടെ അഭിപ്രായം ചോദിക്കാം. അവർക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അനവധിയാണ്. അപ്പൊ നമുക്ക് പറയാനുള്ള ഉത്തരങ്ങൾ ചിലപ്പോൾ ലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് എല്ലാത്തിനും ഉത്തരം ഉണ്ടായിരിക്കില്ല അവരുടെ ചോദ്യങ്ങൾക്ക്. പക്ഷെ ആ ചോദ്യത്തിന് ഉത്തരം ഇല്ലെങ്കിൽ നമ്മൾ അതിനെ ഇങ്ങനെ ടാക്കിൾ ചെയ്യുന്നു. ആ ഒരു ഇതിനാണ് മാർക്ക് ഇടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ ഒരു എന്റെ ഒരു ഇന്റർവ്യൂവിന്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ 2017 ഈ സിവിൽ സർവീസ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഫോറസ്റ്റ് സർവീസ് എക്സാം എഴുതിയിരുന്നു. ആ വർഷം ഞാൻ ക്ലിയർ ചെയ്തിരുന്നു. എനിക്ക് ഫോറസ്റ്റിൽ ട്രെയിനിങ് ഇരിക്കലാണ് രണ്ടാമത് അറ്റംപ്റ്റ് ക്ലിയർ ആയത്. അപ്പോൾ ഫോറസ്റ്റിന്റെ ഇന്റർവ്യൂവിന് ഞാൻ പോകുമ്പോൾ അത് കുറച്ചുകൂടി ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ പോയി. അപ്പൊ ചെന്നപ്പോ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബോർഡായിരുന്നു. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് അതിന്റെയൊക്കെ അവസാനം അവസാനം ക്ലോസിംഗ് ആയിട്ട് അവർ എന്നോട് ചോദിച്ചു, എന്തൊക്കെയാണ് കേരളത്തില് ആയുർവേദത്തിന് പേര് കേട്ടതാണല്ലോ, അതെ, അപ്പൊ ഏതൊക്കെ സെന്റേഴ്സ് ആണ് പേര് കേട്ടത്? അപ്പൊ ഞാൻ ഒരുപാട് 2-3 സെന്റേഴ്സിന്റെ ഒക്കെ പേര് പറഞ്ഞു. അപ്പോ ഏതെങ്കിലും ആയുർവേദ ചെടികളുടെ ഒരു 10 ചെടികളുടെ പേര് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇതെല്ലാ ബോർഡിലും നടക്കണമെന്നൊന്നുമില്ല,
അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാ ചെടികളുടെ പേര് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാനൊന്ന് ഇരുന്നു എങ്ങനെയാണ് ഈ ഒരു ഇംഗ്ലീഷുള്ള പേര് അറിയില്ല, സാധാരണ മരങ്ങളുടെ തന്നെ വരികയും അറിയില്ല ചില സമയങ്ങളിൽ. അപ്പോ ആയുർവേദ ചെടികളുടെ ഔഷധസസ്യങ്ങളുടെ ഒക്കെ എങ്ങനെയാണ് പേര് ഓർമ്മ കിട്ടുക? ഒന്ന് രണ്ടെണ്ണത്തിന്റെ മാത്രം അന്ന് സയന്റിഫിക് നെയിം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചു, ഞാൻ എനിക്ക് അറിയാം എനിക്ക് പത്തോളം ഔഷധസസ്യങ്ങളുടെ പേരറിയാം, പക്ഷെ എല്ലാം എനിക്ക് സയന്റിഫിക് നെയിം അറിയില്ല, പലതിന് ഇംഗ്ലീഷിൽ അറിയില്ല, ഞാൻ എന്റെ ലോക്കൽ ലാംഗ്വേജിലുള്ളത് ഞാൻ പറഞ്ഞപ്പോൾ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു വളരെ വളരെ അവർ എല്ലാവരും ചിരിച്ചും തുടർന്ന് എന്തായാലും ധൈര്യമായിട്ട് പറഞ്ഞു പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് നമുക്കറിയാവുന്ന എല്ലാ മലയാള സസ്യങ്ങളുടെ ഈ ഔഷധ സസ്യങ്ങളുടെ ഒക്കെ പേര് ഞാൻ മലയാളത്തിൽ തന്നെ ഇരുന്ന് പറഞ്ഞു. അപ്പോ അവരത് ഓക്കെ ഓക്കെ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് അവര് അവരെന്നെ വളരെയധികം വളരെയധികം ചിരിച്ച് സന്തോഷത്തോടെയാണ് ആ ഇന്റർവ്യൂ കണ്ടത്. വളരെ നല്ല മാർക്ക് ആ ഒരു ഇന്റർവ്യൂവിൽ സ്കോർ ചെയ്യാൻ പറ്റി. അപ്പൊ അവര് ടെസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഔഷധ സസ്യങ്ങളുടെ പേര് അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അത് ചെന്നിട്ട് അതിൽ കളക്ട് ചെയ്യാനൊന്നും അല്ലല്ലോ. അവരത് എന്താണ് അവരതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ നമ്മൾ എങ്ങനെയാണ് ഒരു ക്വസ്റ്റിനെ ടാക്കിൾ ചെയ്യുന്നത്, നമ്മുടെ മുമ്പിൽ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനെ ആൾക്കാരോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, ഒരു ഞാൻ പറഞ്ഞ പോലെ സ്കിൽ സെറ്റ്സ് ആണ് അവരത് മെഷർ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്, നമ്മുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണ് എന്നുള്ള ഒരു ടെസ്റ്റ് ആണ് നടക്കുന്നത്. ലാംഗ്വേജ് ഒരു മീഡിയം തന്നെയാണ്, ആ ലാംഗ്വേജിൽ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ വളരെ എഫർട്ട്ലെസ്ലി നമുക്കത് ചെയ്യാൻ പറ്റും. ഇന്റർവ്യൂ ഭയപ്പെടേണ്ട കാര്യമില്ല, നമ്മൾ ആ ഇന്റർവ്യൂ സ്റ്റേജ് ഒക്കെ എത്തുമ്പോഴേക്കും കോൺഫിഡൻസ് എന്നുള്ള കാര്യം നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നിരിക്കും. ഹലോ, ആ പറയാം സാർ, നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഒരു 70% പോലെ സിലബസ് കവർ ചെയ്യാണ്ട് എടുക്കുന്നത് നന്നായിരിക്കുമോ? അതൊരു അവസരം നഷ്ടമാവുന്നതാവുമോ? അത് ഞാൻ പറയാണെന്നുണ്ടെങ്കിൽ അത് സിലബസ് കവർ ചെയ്തിട്ട് കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ല, നമുക്ക് അവസരങ്ങൾ ഉണ്ട് ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു ട്രൈ എന്നുള്ള രീതിയിലൊക്കെ ചെയ്യാവുന്നതേയുള്ളൂ. പക്ഷെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, നമുക്ക് സിലബസ് ഒന്ന് കവർ ചെയ്തതിന് ശേഷം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ടൈമുണ്ട്, ഒരുപാട് ഫാക്ടേഴ്സ് ഒക്കെ. നമുക്കിത് മാത്രമല്ല, എല്ലാവരെയും അവസ്ഥ ഒരുപോലെ ആവണമെന്നില്ല. ചിലർക്ക് ഫാമിലി പ്രഷർ ഉണ്ടായിരിക്കാം, ചിലർക്ക് ജോലി പെട്ടെന്ന് കിട്ടണം എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിരിക്കാം, ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, മറ്റു ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെയുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്ന എക്സ്പീരിയൻസ് എല്ലാവരും. അപ്പൊ അവരുടെ എല്ലാവരും ചലഞ്ചസ് വേറെയാണ്. അപ്പോ നമുക്ക് ടൈമുണ്ട്, നമുക്ക് നമ്മുടെ റിസോഴ്സ് നമ്മളെ അലോവ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു കംപ്ലീറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു അറ്റംപ്റ്റ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ അതിനൊപ്പം തന്നെ നമ്മൾ ഒരിക്കൽ അറ്റംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു പ്രോസസ്സിലോട്ട് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ സീരിയസ്നെസ്സും എല്ലാം വരും. ഒരു മോർ ദാൻ 50 ഒക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ പറയാം. ഹലോ ഹലോ സാർ, ജി എസ് പേപ്പറിൽ നമ്മൾ ഏതൊക്കെ സബ്ജക്ട് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്? ജി എസ്, 4 ജി എസ് പേപ്പർ ഉണ്ട് മെയിൻസില്. പ്രിലിംസിൽ ഒരു ജനറൽ സ്റ്റഡീസ്, അതിലെല്ലാ ഏരിയസും കവർ ചെയ്യും. അതിലിപ്പോ കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്നും വരില്ല പ്രിലിംസിലാണെന്നുണ്ടെങ്കിൽ. ജി എസ്ൽ ഇപ്പൊ വേൾഡ് ഹിസ്റ്ററി ഒന്നും വരാറില്ല, അതുപോലെ സൊസൈറ്റി റിലേറ്റഡ് ഒന്നും വരാറില്ല. അപ്പൊ ജി എസ് 1, 2, 3, 4 എന്ന് പറയുമ്പോൾ 1 നമുക്ക് കുറച്ച് സ്റ്റാറ്റിക് ആണ്, 2 ഡൈനാമിക് പ്ലസ് സ്റ്റാറ്റിക് ഉണ്ട്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഗവേണൻസ്, ഇന്റർനാഷണൽ റിലേഷൻസ്. അത് ജി എസ് 2 ജി എസ് 3 എക്കണോമിക് ഡെവലപ്മെന്റ്, അഗ്രികൾച്ചർ, സയൻസ് ആൻഡ് ടെക്നോളജി, എൻവയോൺമെന്റ് എന്നൊക്കെ പറയുന്നതാണ് ജി എസ് 3 വരുന്നത്. ജി എസ് 4 എത്തിക്സ് ഇന്റഗ്രിറ്റി ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ഒരു പേപ്പറാണ് ജി എസ് 4. അപ്പോ ഇതിലുള്ള എല്ലാ സിലബസും, സിലബസിലുള്ള എല്ലാ വേർഡ് ബൈ വേർഡും നമ്മൾ അതായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റുകളെല്ലാം കവർ ചെയ്യേണ്ടതാണ്. അതിന്റെ സ്റ്റാറ്റിക് ആയിട്ടുള്ള പോർഷൻസ് നമ്മൾ എവിടെ നിന്നൊക്കെ ബുക്സ് കിട്ടാതെ കവർ ചെയ്തതിന് ശേഷം നമ്മൾ കറണ്ട് അഫയേഴ്സ് വായിക്കുന്നതോട് കൂടെ അതിനെ നമുക്ക് ന്യൂസ് പേപ്പറിനെ ആശ്രയിക്കാം, ഓൺലൈൻ പബ്ലിക്കേഷൻസിനെ ആശ്രയിക്കാം. അവസാനം എക്സാമിനോടൊക്കെ അടുത്ത് ഓൺലൈനിൽ ഒരുപാട് റിസോഴ്സസ് അവൈലബിൾ ആണ്, കറണ്ട് അഫയേഴ്സ് കമ്പൈലേഷൻസ്, അതെല്ലാം വായിച്ച് സിലബസ് ആയിട്ട് റിലേറ്റ് ചെയ്ത് ജി എസ് 2 ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും മാപ്പ് ചെയ്ത് അതിലോട്ട് പഠിച്ച് എല്ലാ ജിഎസും ജിഎസിലുള്ള എല്ലാ സിലബസിലുള്ള എല്ലാതും പഠിക്കുന്നത് തന്നെയാണ്. എല്ലാതും ഈക്വൽ ഇമ്പോർട്ടൻസ് തന്നെയാണ്. ബാക്കി ഏതൊക്കെ ഓതേഴ്സിന്റെ ബുക്സ് ആണ് സാർ വായിച്ചിട്ടുള്ളത് ഇതിനുവേണ്ടി? അത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒന്ന് ഒന്ന് ബ്രൗസ് ചെയ്ത് നോക്കൂ. ഒരു നമ്മൾ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി ടോപ്പേഴ്സ് എന്തൊക്കെ ബുക്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഓർമ്മയിൽ വരുന്ന കുറച്ച് ബുക്സ് പറയാം. ഞാൻ തുടങ്ങിയ പുസ്തകം ലക്ഷ്മികാന്തിന്റെ പോളിറ്റിയം, ഇന്ത്യൻ പോളിറ്റിയാണ് തുടങ്ങിയത്. അത് അതൊരു 1 or 2 തവണ അല്ല, അതിലധികം തവണ വായിച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിക്കും മറന്നു പോവും, വീണ്ടും വായിക്കും. ഓരോ ഓരോ പുതിയ വായനയിലും
ഓരോ വായനയിലും പുതിയ പുതിയ കാര്യങ്ങൾ അതിന് മനസ്സിലാവും, അപ്പോഴൊക്കെ നമ്മൾ ആശ്ചര്യപ്പെട്ടിരുന്നു പോകും. അങ്ങനെയുള്ളൊരു വായന ആ പുസ്തകങ്ങൾ നടത്തണം. അതുകൂടാതെ ഹിസ്റ്ററിക്ക് ഇപ്പോൾ സ്പെക്ട്രം പബ്ലിക്കേഷന്റെ ബുക്ക് വായിച്ചിട്ടുണ്ട്. എക്കണോമിക്സിന് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ശങ്കർ ഗണേഷിന്റെ പുസ്തകം പ്ലസ് എക്കണോമിക് സർവേ ബജറ്റ് അതിന്റെ ജിസ്റ്റുകൾ അതെല്ലാം വായിക്കാറുണ്ട്. പ്ലസ് എൻവയോൺമെന്റ് ആണെന്നുണ്ടെങ്കിൽ ശങ്കർ ഐഎസിന്റെ ഒരു ഒരു ബുക്ക് ഉണ്ട്, അത് അതൊരു ബേസിക് ഗൈഡിങ് ഡോക്യുമെന്റ് ആയിട്ട് വായിച്ചു. പ്ലസ് നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ ലീഗൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കുറെ ലീഗൽ ഇഷ്യൂസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വായിച്ചിട്ടുണ്ട്. പിന്നെ ബുക്സ് എന്ന് പറയാനുണ്ടെങ്കിൽ ജോഗ്രഫി ഈ പറയുന്ന എൻസിആർടി, പിന്നെ കോച്ചിങ് ലിയോന്ന് അതൊക്കെ തുടക്കത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് ബുക്സ് ഉണ്ട്. ഒന്ന് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്, ഏതൊക്കെ ബുക്സ് ആണ് ഏതിനൊക്കെ നിങ്ങൾ അത് നമ്മുടെ തന്നെ ആയിട്ടുള്ള രീതിയിൽ ഒന്ന് ചോദിച്ച് മുമ്പ് ക്ലിയർ ചെയ്തിട്ടുള്ള ആൾക്കാരോട് ചോദിച്ച് ഏത് പുസ്തകം വായിക്കണം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒന്ന് അവരോട് കൺസൾട്ട് ചെയ്ത് നമുക്ക് ഏതാണ് കംഫർട്ടബിൾ നോക്കിയിട്ട് സിലബസ് ഒന്ന് വായിച്ച് അതിന്റെ ഡിമാൻഡ് എന്താണെന്ന് നോക്കിയിട്ട് ഒന്ന് മാപ്പ് ചെയ്തിട്ട് സ്വന്തമായിട്ട് ഇത് സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. സർ, പ്രിപ്പറേഷന്റെ സമയത്ത് സാർ എപ്പോഴെങ്കിലും ഡീമോട്ടിവേറ്റ് ആയിട്ടുണ്ടാവുമല്ലോ, ക്ലിയർ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് വീണ്ടും ട്രാക്കിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് സാർ മോട്ടിവേറ്റ് ചെയ്യാൻ എന്താണ് സാർ ചെയ്തത് പ്രത്യേകമായിട്ട്? ഇത് വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ്. ഇപ്പൊന്ന് വെച്ചാൽ ഡീമോട്ടിവേറ്റഡ് ആയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ആയിട്ടുണ്ട്. ആ ഒരു തുടക്ക സമയത്തിൽ നമ്മൾ ഒരുപാട് എഫർട്ട് കൊടുത്തിട്ട് ക്ലിയർ ചെയ്യാത്തൊരു അവസ്ഥ വന്നപ്പോൾ വളരെ ഡീമോട്ടിവേറ്റഡ് ആയി ഇനി എന്ത് ചെയ്യുന്നുള്ളൊരു അവസ്ഥയിലൊക്കെ വന്ന് എത്തിപ്പെട്ടത്. പക്ഷെ നമുക്കറിയാം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചിട്ട് നമ്മുടെ അൾട്ടിമേറ്റ് എയിം ഇതന്നെയാണെന്ന് അപ്പോഴും അത് മനസ്സിൽ നിന്ന് വിട്ടിട്ടില്ല. പക്ഷെ അത് എങ്ങനെ ചെയ്യാം, എങ്ങനെ അതിലോട്ട് വീഴും എന്നുള്ളൊരു ഒരു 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 സംഭവം ഉണ്ടായിരുന്നു. അപ്പോ ഈ ഡൗൺ ആവുന്ന സമയങ്ങള് തോൽക്കുമ്പോൾ മാത്രമല്ല, നല്ല രീതിയിൽ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പോലും നമ്മൾ ചിലപ്പോൾ ഡൗൺ ആവാം. ഇത് ആകെ മടുത്തല്ലോ, നമ്മുടെ കൂടെയുള്ള എല്ലാവരും എന്താ ജോലി കിട്ടി, അവർക്ക് വേറെ ജീവിതങ്ങളൊക്കെ, അവരങ്ങനെയൊക്കെ പോകുന്നു, നമ്മുടെ കൂടെ പഠിച്ചവരല്ലാതെ നമ്മൾ മാത്രമേ ഒരു പരീക്ഷ എടുക്കുന്നില്ലായിരിക്കും, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ എപ്പോഴും വരും. ആ ഒരു സമയങ്ങളിലൊക്കെ ഇല്ല, ഇതാണ് നമ്മുടെ വഴി, ഇതിന്റെ അവസാനം വരെ എത്തിയിട്ട് നമ്മൾ നിൽക്കുള്ളൂ എന്നുള്ളൊരു ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്. ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആയിട്ടുള്ളത് നമ്മൾ ഒരു സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ആ സപ്പോർട്ട് സിസ്റ്റം നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമ്മുടെ ഒരു അധ്യാപകരാവും, നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയുന്ന അധ്യാപകരാവാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫ്രണ്ട്സ് സർക്കിള്, ഡിസ്കഷൻ സർക്കിള്, അത് ഞങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ആ ഒരു സർക്കിളിനകത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പങ്കുവയ്ക്കുക, പഠിക്കുന്ന കാര്യങ്ങളായാലും അല്ലാത്ത കാര്യങ്ങളായാലും ഒക്കെ പങ്കുവെച്ച് നമ്മൾ ആ ഒരു സപ്പോർട്ട് സ്ട്രക്ചർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അതൊരു ഭയങ്കര മോട്ടിവേഷൻ ഫാക്ടർ ആയിരുന്നു. ഈ ഒരു ഫ്രണ്ട് സർക്കിൾ ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ എല്ലാവരും പലപ്പോഴായിട്ട് സ്വരൂപിച്ച കാശൊക്കെ വെച്ച് ഒരുപാട് ഇപ്പോ മറ്റേ എം പി എല്ലിന്റെ പരിസരത്തിലൊക്കെ പറയില്ലേ, ഇപ്പോ ഊട്ടിക്ക് ടൂർ പോയി, മൂന്നാർ ടൂർ പോയി എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ നോർത്ത് ഈസ്റ്റിലോട്ടൊക്കെ ഒരു ട്രിപ്പൊക്കെ പോയി. യാത്ര ഞാൻ എല്ലാവരോടും പറയുന്നത് യാത്ര ചെയ്യണം നല്ല പറയുന്നത്, യാത്ര ഇഷ്ടമുള്ളവർ യാത്ര ചെയ്യാം. അപ്പൊ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഭയങ്കര ഒരു എനർജിയോട് കൂടിയിട്ടാണ് തിരിച്ചു വരുന്നത്. ആ ഒരു എനർജി എക്സാമിലോട്ട് നമ്മൾ ഡിബേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് ഒക്കെ വരും. അങ്ങനെ യാത്രകൾ ചെയ്തിട്ടുണ്ട്, സമയം ഡെഡിക്കേറ്റ് ചെയ്ത് സിനിമ കണ്ടിട്ടുണ്ട്, സിനിമകൾക്ക് പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും നമ്മളിപ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല പറയുന്നത്. ചിലർക്ക് അതിനോടായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത് മാത്രം ചെയ്യാനുള്ളൊരു സ്കില്ലുണ്ട്. അതൊരു ഭയങ്കര ഭയങ്കര റയർ ആയിട്ടുള്ളൊരു സ്കില്ലാണ്. അതില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും നല്ല എഫർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിവാർഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആരുടെ റിവാർഡിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്? നമ്മൾ നമ്മളെ തന്നെ റിവാർഡ് ചെയ്യണം. നമ്മൾ നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ നമുക്ക് നല്ല ചായ വാങ്ങിച്ചു കൊടുക്കണം, നമ്മൾ നമുക്ക് നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം, നമ്മൾ നമ്മളെ നല്ല സിനിമ കാണിക്കണം, നമ്മൾ നല്ലപോലെ വർക്ക് ചെയ്ത് നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സിനിമ കാണാം. അങ്ങനെയൊക്കെയാണ് ഡൗൺ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രോസസ്സിൽ നമ്മളെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് നമ്മളെ പിടിച്ചെടുത്തിട്ടുള്ള നമ്മൾ നമ്മുടെ ഹോബീസ് പെർസ്യൂ ചെയ്യുക, നമ്മൾ എന്തെങ്കിലും കളികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കളികളിൽ ഇൻവോൾവ് ചെയ്യുക. പക്ഷെ ആദ്യത്തെ ഇപ്പോഴും ഞാൻ പറയാം, ആദ്യത്തെ ഒരു ഒന്നര വർഷത്തോളം ഒരു വർഷത്തോളം കംപ്ലീറ്റ്ലി ഇതിനെ തന്നെയായിരുന്നു. ഈ പറയുന്ന പോലെ സമയം ഒരുപാട് കൊടുത്തിട്ട് ആ ഒരു വർഷം ഇരുന്ന് ആ ഒരു പ്രോസസ്സൊക്കെ മനസ്സിലാക്കി അതിലോട്ട് വീണ് ഇങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് സമയത്ത് എപ്പോ എത്ര കൂടുതൽ സമയം ഇരുന്ന് പഠിക്കണമെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ഒരു നമ്മുടേതായിട്ടുള്ള മറ്റു ആക്ടിവിറ്റീസും നമ്മുടെ ഹോബീസും അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് പിന്നീടുള്ള ഒരു രണ്ടര വർഷം എനിക്ക് ഉണ്ടായിട്ടുള്ളത്. താങ്ക് യു സർ. ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്, എനിക്ക് ദൂരെ നിന്ന് വായിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നമുക്കൊരു ചോദ്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കാം. ന്യൂസ് പേപ്പർ എന്ന് പറയുമ്പോൾ ഹിന്ദു തന്നെയാണ് മെയിൻ ആയിട്ട് വായിക്കേണ്ടത് എന്ന് ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരി,
വേറെ രണ്ട് ചോദ്യം കൂടി പറയാം. സിവിൽ സർവീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ലൈഫിൽ എന്തെല്ലാം ചേഞ്ചുകളാണ് വരുത്തേണ്ടതെന്ന് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ. ശരി ശരി. പിന്നെ എൻ സി ആർ ടി ഫുള്ള് വായിച്ച ശേഷം ന്യൂസ് പേപ്പർ റീഡ് ചെയ്താൽ മതിയോ? അതുപോലെ ഞാൻ ജോലി ഒന്നും മീൻസ് സിവിൽ സർവീസിന്റെ പ്രിപ്പറേഷൻ വീട്ടിലിരുന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണ്. അപ്പം ഏറ്റവും നല്ല രണ്ട് മൂന്ന് സൈറ്റിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാവോ, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ എന്നുള്ള. വീട്ടിലും പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൈറ്റുകളുണ്ട്. ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് വരുന്ന വിഷ്ണ ഐ എസ്, ഇൻസൈറ്റ്സ് ഐ എസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ബ്രൗസ് ചെയ്തതിന് ശേഷം ആരെങ്കിലുമൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി നല്ല ഗൈഡൻസ് തരാൻ പറ്റും. ഒന്ന് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത് ഇൻസൈറ്റ്സ് ഫോളോ ചെയ്തിട്ടുണ്ട് തുടക്കത്തിൽ. പിന്നീട് ഞാൻ വിഷ്ണു ഐഎസിലോട്ട് ഭയങ്കരമായിട്ട് ഷിഫ്റ്റ് ചെയ്തു. വിഷ്ണു ഐഎസിന്റെ കറണ്ട് അഫയേഴ്സ് കമ്പിലേഷൻസ് ഒക്കെ ഞാൻ വളരെയധികം ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് പറയുന്നത്, അത് വളരെയധികം ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് എക്സാമിന് വേണ്ട രീതിയിലേക്കാക്കി മാറ്റി ഞാൻ നോട്ട്സ് മാപ്പ് ചെയ്തിട്ട് ഞാൻ അത് ആൻസേഴ്സിൽ അത് റിഫ്ലക്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ കറണ്ട് അഫയേഴ്സിന്റെ കമ്പിലേഷൻസ് അതൊരു ഷോർട്ട് കട്ട് മെത്തേഡ് ആണ്. നമ്മൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് ആ കമ്പിലേഷൻ വായിക്കുമ്പോൾ നമുക്ക് ഈസിലി നമ്മുടെ പോയിന്റ്സ് ഒക്കെ ഈസിലി നമുക്ക് സ്റ്റാക്ക് ചെയ്തിട്ട് ലഭിക്കാനുള്ള ഒരു ഡോക്യുമെന്റ് ആയിട്ട് ഈ കറണ്ട് അഫയേഴ്സ് കമ്പിലേഷൻ, അത് ഏത് അക്കാദമിയുടെ ആയിക്കോട്ടെ, ഓൺലൈൻ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. നമുക്ക് കമ്പാറ്റബിൾ ആയിട്ടുള്ളത് സെലക്ട് ചെയ്യാം. ഇപ്പോഴും ഓൺലൈനിൽ മെറ്റീരിയൽസ് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓൺലൈനിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഒന്ന് പ്രൊവൈസ് ചെയ്തതിനു ശേഷം ഏതാണ് നമ്മുടെ സമയത്തിന് മാച്ച് ചെയ്യുന്നത്, ഏതാണ് നമ്മുടെ എക്കണോമിക് കണ്ടീഷന് മാച്ച് ചെയ്യുന്നത് എന്താണ് ഒക്കെ നോക്കിയിട്ട് ഒരു തീരുമാനത്തിലെത്തിയിട്ട് ഒരു ഓൺലൈൻ റിസോഴ്സുകളെ ആശ്രയിക്കാം. ആദ്യം ചോദിച്ച ചോദ്യം ഹിന്ദു പേപ്പറിനെ പറ്റി, അത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താണ് ഈ പറഞ്ഞ പോലെ കമ്പാറ്റിബിലിറ്റി തന്നെയാണ്. ചിലർക്ക് ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കാനായിരിക്കും രസം, ചിലർക്ക് ഹിന്ദു വായിക്കാനായിരിക്കും രസം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വായിക്കാൻ കാണുമ്പോൾ ഒരു സുഖം എന്നുള്ള രീതിയിലാണ് ഞാൻ ഹിന്ദു ചൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഹിന്ദുവിൽ തന്നെ സ്റ്റിക്കോൺ ചെയ്യായിരുന്നു തുടക്കത്തിലൊക്കെ. അപ്പോ എപ്പോഴും ചോദിക്കും ഹിന്ദു നിഷ്പക്ഷമായിട്ടാണോ എഴുതുന്നത്, ഇത് ഇന്ത്യൻ എക്സ്പ്രസ് നിഷ്പക്ഷമായിട്ടാണോ എഴുതുന്നത്, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ നമുക്ക് വരും. അവരെന്ത് പക്ഷേ ഇതേലും നമുക്ക് പരീക്ഷയ്ക്ക് കൊടുക്കാനുള്ളത് ആ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ്. നമ്മൾ അതിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടത് ഇൻഫർമേഷൻ ആണ്. അത് ആൾക്കാർ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ അഭിപ്രായങ്ങളാവാം, എഴുതി വെച്ചിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കണ്ടന്റുകളൊക്കെ ആയിരിക്കാം. അത്തരത്തിലുള്ള ഇൻഫർമേഷൻ ഒക്കെ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഉത്തരമായിട്ട് പ്രസന്റ് ചെയ്യുന്നിടത്താണ് അൾട്ടിമേറ്റ് വരുന്നത്. അപ്പൊ ഫോളോ ചെയ്യുന്ന പത്രം ഏതായാലും നമുക്ക് അതിൽ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടണം. അത് എഴുതുന്ന ആൾക്കാർ ബയസ്ഡോ അൺബയസ്ഡോ എന്തോ ആയിക്കോട്ടെ, നമ്മളത് നമ്മുടെ ഇൻഫർമേഷൻ ആയിട്ട് നമ്മുടേതായിട്ട് പ്രസന്റ് ചെയ്യുമ്പോൾ ആൻസറിന് ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിരിക്കുന്നത് അതിലോട്ടുള്ള ഉത്തരമായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യുക. പിന്നെ സിവിൽ സർവീസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് സ്കില്ലുകൾ ഇല്ലാതിരുന്ന സ്കില്ലുകൾ നമുക്ക് പിന്നീട് പിൽക്കാലത്ത് വന്നിട്ടുണ്ട്. നമ്മൾ സമയം ക്രമീകരിക്കുന്നതിൽ ചിട്ടകൾ വരുന്നതിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഈ സർവീസിന്റെ ഈ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് അതിൽ നിന്നും പിന്നീട് മാറ്റങ്ങൾ വരുന്നത് നമ്മൾ ട്രെയിനിങ്ങിലൊക്കെ എത്തിച്ചെല്ലുമ്പോഴാണ്. ഫോറസ്റ്റ് സർവീസിന്റെ ട്രെയിനിങ്ങിൽ ഞാൻ 9 മാസം വരുന്നു പറഞ്ഞല്ലോ. ആ ട്രെയിനിങ്ങിൽ എത്തുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടന്നു. ടൈമിന്റെ ഇമ്പോർട്ടന്റ്, ടൈമില് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ വരും സിവിൽ സർവീസ് പ്രിപ്പറേഷന്റെ സമയത്ത്. നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണ്, നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് അറിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ആ വരുന്ന ചേഞ്ചുകളൊക്കെ നമുക്ക് എപ്പോഴും പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരിക്കും നമുക്ക് വരുന്നത് തോന്നുന്നു. സാർ, നമുക്കിപ്പോ എക്സ്ട്രാ കരിക്കുലർ, ഇപ്പൊ ഡാൻസ്, NCC അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ എത്രത്തോളം ഉണ്ടോ, അതിന് യൂസ്ഫുൾ ആയിട്ട് വരുമോ? ഇപ്പൊ ഇപ്പൊ ഒരു ചോദ്യം ചോദിക്കാം, നമ്മൾ ബിടെക് പഠിച്ചത് കൊണ്ട് എന്താണ് ഇത് ഗുണം, അല്ലെങ്കിൽ മാനേജ്മെന്റ് പഠിച്ചത് കൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെ നമ്മളോട് ചോദിക്കും സിവിൽ സർവീസ് പരീക്ഷയിൽ. അത് ബിടെക് പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്കില്ല് നമ്മളെ അക്യൂർ ചെയ്യുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ഒരു ഷോർട്ട് നോട്ടീസിൽ ഒരു അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് അങ്ങനത്തെ ടൈമിൽ ഈ കാര്യങ്ങൾ ഫിനിഷ് ചെയ്യുക, ഒരുപാട് ലോഡ് എടുത്ത് പഠിക്കുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ MBA അങ്ങനെ മാനേജ്മെന്റ്, പ്രോബ്ലം സോൾവിങ്, അങ്ങനെ ഒരുപാട് സ്കില്ലുകൾ പഠിക്കുന്ന സബ്ജക്റ്റിനേക്കാൾ ഉപരി നമ്മൾ അക്യൂർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുട്ടി പറഞ്ഞ പോലെ NCCയോ അല്ലെങ്കിൽ ഒരു ഒരു ഡാൻസോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ഡിമാൻഡ് ചെയ്യുന്ന സ്കില്ലുകൾ എൻ്റെ ഉള്ളിൽ ഡിഫറെന്റ് ആണ്. അതിന് ഒരുപാട് പേഷ്യൻസ് വേണം, അതിന് ഒരുപാട് ഡെഡിക്കേഷൻ വേണം. അത്തരത്തിലുള്ള സ്കില്ലുകളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് അത് ഗുണം ചെയ്യും. കാരണം പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മുടെ ഒരു ബയോഡാറ്റ അല്ലെങ്കിൽ ഡാഫ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, അതിൽ ഇതൊരു പോസിറ്റീവ് ആയിട്ട് നമുക്ക് പോർട്രേ ചെയ്യാം. എന്നെ സംബന്ധിച്ചിടത്തോളം അതിലൊരു
ചിലപ്പോൾ ഒരു ഡയറക്റ്റ് ഇമ്പാക്ട് ആയിരിക്കില്ല പരീക്ഷയുടെ പ്രിപ്പറേഷനിലോ എക്സാമിലോ എക്സാമിലോ അതിന്റെ മാർക്കിലോ വരുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്ടുകൾ ആയിരിക്കും എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒന്ന് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ തോന്നുന്നു. ഓക്കെ, അത് ഒരു റിസോഴ്സിൽ മാത്രം സ്റ്റിക്കോൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മള് രണ്ട് രീതിയിലാണ്. നമ്മൾ ഒരുപാട് അറിവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചേ കാണുള്ളൂ, കുറച്ച് അറിവുകൾ ഉണ്ടെങ്കിലും കുറച്ചേ കാണുള്ളൂ. അപ്പൊ നമുക്ക് പരമാവധി എവിടെ നിന്നൊക്കെ ഡാറ്റ കിട്ടുക, എവിടെ നിന്നൊക്കെ ഇൻഫർമേഷൻ കിട്ടുക, അത് രണ്ടു മൂന്ന് മെറ്റീരിയൽ നിന്നാണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് സ്വീകരിക്കാൻ തന്നെയാണ്, അതിൽ ചോദ്യമൊന്നുമില്ല. ഒരു മെറ്റീരിയൽ തന്നെ സ്റ്റിക്കോൺ ചെയ്യുന്ന യാതൊരു നിർബന്ധമില്ല. പക്ഷെ അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വൈസ്ലി ചൂസ് ചെയ്യണം. ആദ്യം ചോദിച്ച ചോദ്യം എന്തായിരുന്നു? നിർബന്ധമില്ല, നിർബന്ധമില്ല. കാര്യം GS1 ഇപ്പൊ കുറച്ച് ഏറെക്കുറെ സ്റ്റാറ്റിക് ആണ്. നമുക്കത് ചില ക്വസ്റ്റ്യൻസ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് കാണും, കറണ്ട് അഫയേഴ്സ് ആയിട്ട് ലിങ്ക് ചെയ്ത് എഴുതണോ. പക്ഷെ അത് നമ്മുടെ ചോയ്സ് ആണ്. നമ്മൾ അതിൽ ചോദിച്ചിരിക്കുന്നത് കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള അനാലിസിസ് ആണ് ചോദിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതിയതിനു ശേഷം നമുക്ക് തോന്നാണ് ഇതിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധമുണ്ട്. അപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ഇപ്പൊ നടക്കുന്ന ഒരു കറണ്ട് ഇഷ്യൂ നമ്മൾ ലിങ്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആൻസറിന്റെ വാല്യൂ കൂടും. അപ്പോൾ ആവശ്യമുള്ളിടത്ത് നമ്മൾ അതിനെ ലിങ്ക് ചെയ്തു, കറണ്ട് അഫയേഴ്സ് ആയിട്ട് ലിങ്ക് ചെയ്തിട്ടൊക്കെ നമുക്ക് എഴുതി കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം എന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ. ഹലോ സർ. ഹലോ. ആ യെസ് പറയൂ. ഒരു ക്വസ്റ്റ്യനും കൂടെ. ഞാൻ ഒരു സ്റ്റുഡന്റ് ആണ്. അപ്പൊ ഇങ്ങനെ ബികോം കഴിഞ്ഞിട്ട് സിവിൽ സർവീസ് ഫോക്കസ് ചെയ്യാനാണ് ആഗ്രഹം. അപ്പൊ എങ്ങനെയാണ് സ്റ്റാറ്റ് എന്ന നിലയിൽ എന്തെല്ലാം ചെയ്യണം എന്ന്? ആ ഓക്കെ. ഇപ്പൊ പഠിച്ചോണ്ടിരിക്കാണോ ഡിഗ്രി? ശരി, നമ്മളൊരു ഞാൻ ഈ പറഞ്ഞ പോലെ സിലബസ് ഒക്കെ എടുത്തൊന്ന് നോക്കുക, സിലബസിലൂടെ ഒക്കെ ഒന്ന് കടന്നു പോവാം. എവിടേക്കാണ് നമുക്ക് നമ്മുടെ സ്ട്രെങ്ത് പോയിന്റ് ഉള്ളതെന്നൊക്കെ ഒന്ന് ഇപ്പോഴേ ഐഡന്റിഫൈ ചെയ്ത് വയ്ക്കാം. പരീക്ഷയുടെ ഘട്ടങ്ങൾ മനസ്സിലാക്കാം, എത്രയൊക്കെ ഘട്ടങ്ങളുണ്ട്, എപ്പോഴൊക്കെയാണ് വർഷത്തിൽ എപ്പോഴൊക്കെയാണ് പരീക്ഷകൾ നടക്കാം, എപ്പോൾ അപ്ലൈ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിന്റെ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അതിനുശേഷം സിലബസിലോട്ട് പോവാ, സിലബസ് ഒന്ന് വായിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ റിസോഴ്സസ് ഒന്ന് കളക്ട് ചെയ്യാനുള്ള ഒരു ശ്രമം ഇപ്പോഴേ തുടങ്ങിപ്പോ. ഇപ്പൊ ഡിഗ്രിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ശ്രമം ഇപ്പോഴേ തുടങ്ങിപ്പോ. എന്ത് ഡിഗ്രി ആയിക്കോട്ടെ, നമ്മൾ എന്ത് ബാക്ക്ഗ്രൗണ്ട് ആയിക്കോട്ടെ, എവിടുന്ന് ആയിക്കോട്ടെ, നമ്മളെല്ലാവരും സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഒരേ നിലയിലാണ്, എല്ലാവരും ഒരേ കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോ അവിടെ വെച്ചിട്ടാണ് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വരേണ്ടത്. അത് ഇപ്പഴി പറഞ്ഞ പോലെയാണെന്നേ, ചിലർക്ക് നിർബന്ധമില്ല, ചിലർക്ക് അത് ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഓഫ്ലൈൻ ആയിട്ട് ചെന്നിരുന്ന് ക്ലാസ്സിലിരുന്ന് അവിടുത്തെ ഡിസ്കഷൻ സർക്കിളിലൊക്കെ ഇരുന്ന് ആൾക്കാരൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് ചിലപ്പോൾ ചിലർക്ക് റിസൾട്ട് കൂടുതലായിട്ട് കൊടുക്കാൻ പറ്റുക. ചിലർക്ക് അത് വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാർക്ക്, അത് പേഴ്സൺ ടു പേഴ്സൺ ഡിപ്പെൻഡ് ആണ്. അതിന് മാറ്റർ ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്, നമ്മുടെ സാമ്പത്തികം, നമ്മുടെ സമയം, നമ്മുടെ സ്ഥലം, നമ്മൾ എവിടെയുള്ളത്, നമുക്ക് പോയി വരാൻ പറ്റും, നമുക്ക് അവിടെ നിന്ന് താമസിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ടോ, അതൊക്കെ നോക്കി അതും കൂടിയൊക്കെ പരിഗണിച്ചതിന് ശേഷം മാത്രം നമുക്ക് പറ്റും. അല്ലാണ്ട് അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അക്കാദമിയിൽ പോകുന്നത് നല്ലതാണ്. പോയി കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുള്ളത്, നിങ്ങൾക്ക് ഒരു സർക്കിൾ ഉണ്ടാവും, ഒരു ഡിസ്കഷൻ സർക്കിൾ, ഒരു ഫ്രണ്ട് സർക്കിൾ. ആ സർക്കിളിലുള്ള എല്ലാവരും ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ നേട്ടങ്ങൾ പങ്കുവയ്ക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ പരാജയങ്ങളിലോ ഫെയിലറുകളിലോ ഒക്കെ നിങ്ങൾ ഒപ്പം നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം ഇത്തരത്തിലുള്ള ഒരു കോച്ചിങ് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. അതാണ് ഒരു പക്ഷേ കോച്ചിങ് സെന്ററുകൾക്കാരും ഉപരി ഈ ക്ലിയർ ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാർ ഒരുപാട് സഹായിച്ചിട്ടുള്ള കടയെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാൻ തോന്നുന്നു. മോണിറ്റർ ചെയ്യുന്ന ആരെങ്കിലും സംസാരിക്കാൻ? ഹലോ സർ, ഒരു ക്വസ്റ്റ്യൻ കൂടെ. എസ് ഹരികിഷോർ IAS സാർ അല്ലേ? മൂപ്പര് എഴുതിയ ഒരു നിങ്ങൾക്കും IAS നേടുന്ന ഒരു പുസ്തകം ഉണ്ടല്ലോ, അത് 2007 ശേഷമാണോ എപ്പോഴാ ഇറക്കിയത്? അതിന്റെ സിലബസ് മാറിയതിനു ശേഷമാണ് ഇറക്കിയത്? അതിനുശേഷം സിലബസ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സാറ് ബുക്ക് ഇറക്കിയ ശേഷം മാറ്റം വന്നിട്ടുണ്ടോ? ഉണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന് ഓൺലൈനിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിവിൽ സർവീസിന്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കിട്ടും. കാര്യം എന്ന് പറഞ്ഞാല് പ്രിലിംസിൽ എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ടായിരുന്നു, ആ പേപ്പറിന്റെ മാർക്ക് കൂടി വെച്ച് അതും കൂടി കൂട്ടിയിട്ടാണ് പ്രിലിംസിലൊക്കെ മാർക്ക് ഇട്ടിരുന്നത്. പിന്നീട് അത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. സിസാറ്റിന്റെ പരീക്ഷ ആപ്റ്റിറ്റ്യൂഡ്, മാത്സ് ആപ്റ്റിറ്റ്യൂഡ്, ജനറൽ ആപ്റ്റിറ്റ്യൂഡ് അതൊക്കെ ആ പേപ്പർ വെറും ക്വാളിഫൈങ് പേപ്പർ ആക്കി മാറ്റിയിട്ടുണ്ട്. 2013 ശേഷമാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള അലർ ചില്ലറ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ സ്ട്രക്ചർ വന്ന അതിനെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങൾ അവൈലബിൾ. അതിന് സംബന്ധിച്ച പുസ്തകങ്ങൾ വേണ്ടതേ, അതിനെ സംബന്ധിച്ചുള്ള ഡോക്യുമെന്റ് ആണ് സിലബസ്. ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് നമ്മൾ തുടക്കക്കാരെന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നേരിട്ട് കോൺടാക്ട് ചെയ്താലും സംസാരിക്കാവുന്നതാണ്. സംശയങ്ങളുള്ള എന്നുള്ള രീതിയിൽ നമുക്ക് എപ്പോഴും ക്ലിയർ ചെയ്ത് വന്നിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഏതൊരു ആസ്പിറന്റ് ആയാലും അവർക്ക് സംസാരിക്കാൻ, അവർക്ക് കാര്യങ്ങൾ പങ്കുവെക്കാനുള്ളത് എപ്പോഴും ആസ്പിറന്റ്സിനോടായിരിക്കും. അവരെ ഗൈഡ് ചെയ്യാന്നുള്ളതിൽ കവിഞ്ഞിട്ടുള്ള ഒരു ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു കാര്യം വേറെ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് ഇപ്പൊ ക്ലിയർ ചെയ്തിട്ടുള്ള ആൾക്കാരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സഹായങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരോട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗൈഡൻസ് കിട്ടും. എന്നോട് അപ്രോച്ച് ചെയ്യണമെങ്കിൽ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ ഫാക്ടർ ആയിട്ടുണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞാൻ ഇപ്പൊ ഒരു സമയം ഇതിന് കൊടുക്കുന്നുള്ള ഒരു എനിക്കുള്ളൊരു ഒരു റിട്ടേൺ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് കണക്കാക്കുന്നത്. അപ്പൊ എല്ലാവരും അവരുടെ ശ്രമങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോവുക. ഒരിക്കലും പുറകോട്ടടിച്ച് നിൽക്കരുത്. നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇത് നേടിയെടുത്തിട്ടേ അവസാനിപ്പിക്കുന്നുള്ളൊരു ഒരു ഉറച്ച വിശ്വസ്തത കൂടി നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ആ ഒരു സീറ്റാണ്. ആ ഒരു സീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു ഒറ്റ സീറ്റ് നമുക്ക് മതി. ആ സീറ്റിനെ നമ്മൾ അർഹത ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അർഹത അർഹത കിട്ടുന്നിടത്തോളം നമ്മൾ പരിശ്രമിക്കുക. ആ ഒരു പരിശ്രമം എപ്പോഴും ഫലവത്താവും. ഇപ്പൊ ഇന്നലെ നമ്മുടെ റിസൾട്ട് വന്നു. അതിൽ റിസൾട്ട് വന്നാൽ പലരും പല തവണ എഴുതിയിട്ട് പെൻഡുകൊണ്ട് തന്നെ പല തവണ എഴുതി അറ്റംപ്റ്റ് ചെയ്തിട്ടൊക്കെ കിട്ടാണ്ട് ഇപ്പൊ ഈ അടുത്ത് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ പെർസിവറൻസ്, അവരതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത സമയം, അതിന്റെ റിട്ടേൺ അവർക്ക് വൈകി വരയില്ലെങ്കിലും അവർക്ക് വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ മുമ്പിലുണ്ട്. അതിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉള്ളിലോട്ട് എടുത്തിട്ട് നല്ലൊരു തുടക്കക്കാർക്ക് നല്ലൊരു തുടക്കവും, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒക്കെ ഒരു ഘട്ടത്തിലൊക്കെ ഡൗൺ ആയിട്ട് വന്നിരിക്കുന്നവരാണ് ഈ ഒരു സെഷനിൽ വന്നിരുന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവര് അതൊക്കെ മാറ്റി വെച്ച് അടുത്ത ഘട്ടത്തിലോട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ആയിട്ട് മുന്നോട്ട് പോവാം. എല്ലാവർക്കും എല്ലാ ഓൾഡേഴ്സും തരുന്നു. നമുക്ക് വൈകിട്ട് ചെയ്യാവുന്നതാണ്.